അത്യേതി തത്സർവമിദം വിദിത്വാ യോഗി പരം സ്ഥാനമുപൈതി ചാദ്യം. അർത്ഥം: ഭക്തിമാർഗം സ്വീകരിച്ചതുകൊണ്ട് വേദപഠനം, യജ്ഞാചരണം, ദാനം, കാമ്യകർമ്മങ്ങൾ എന്നിവയാൽ നേടാവുന്ന പുണ്യങ്ങളൊന്നും മനുഷ്യന് നഷ്ടപ്പെടുന്നില്ല. ഭഗവത് സേവനം കൊണ്ട് തന്നെ മേൽപ്പറഞ്ഞ പുണ്യഫലങ്ങളെല്ലാം ഭക്തന് ലഭിക്കുന്നു. കൂടാതെ അവസാനം അയാൾ സനാതനമായ പരമധാമത്തിലെത്തുകയും ചെയ്യും. വേദേഷു യജ്ഞേഷു തപസ്സു ചൈവ ദാനേഷു യത് പുണ്യഫലം പ്രതിഷ്ഠം അത്യേതി തത്സർവമിദം വിദിത്വാ യോഗി പരം സ്ഥാനമുപൈതി ചാദ്യം. ചൊല്ലിക്കൊള്ളു മാതാജി. ഹരേ കൃഷ്ണ. വേദേഷു യജ്ഞേഷു തപസ്സു ചൈവ ദാനേഷു യത് പുണ്യഫലം പ്രതിഷ്ഠം അത്യേതി തത്സർവം ഇദം വിദിത്വാ യോഗി പരം സ്ഥാനം ഉപൈതി ചാദ്യം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വേദേഷു യജ്ഞേഷു തപസ്സു ചൈവ ദാനേഷു യത് പുണ്യഫലം പ്രതിഷ്ഠം അത്യേതി തത്സർവമിദം വിദിത്വാ യോഗി പരം സ്ഥാനമുപൈതി ചാദ്യം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വേദേഷു യജ്ഞേഷു തപസ്സു ചൈവ ദാനേഷു യത് പുണ്യഫലം പ്രതിഷ്ഠം അത്യേതി തത്സർവമിദം വിദിത്വാ യോഗി പരം സ്ഥാനമുപൈതി ചാദ്യം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വേദേഷു യജ്ഞേഷു തപസ്സു ചൈവ ദാനേഷു യത് പുണ്യഫലം പ്രതിഷ്ഠം അത്യേതി തത്സർവമിദം വിദിത്വാ യോഗി പരം സ്ഥാനമുപൈതി ചാദ്യം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രഭു വന്നിട്ടുണ്ട്. നമുക്ക് ക്ലാസ് തുടങ്ങാം. ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാം മാതാജി. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. പ്രണാമം പ്രഭു. ഹരേ കൃഷ്ണ. മാതാജി. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. താങ്ക് യു പ്രഭുജി. ഹരേ കൃഷ്ണ. പിന്നെ ക്ലാസ്സിലേക്ക് നീങ്ങാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവരും ഹരേ കൃഷ്ണ. നമ്മള് 5-ാം അധ്യായത്തിലെ 10 ശ്ലോകം വരെ അല്ലേ നിർത്തിയത്? എന്താ പറഞ്ഞത്? അതേ പ്രഭു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. മറ്റേ പ്രഭു ഇന്ന് ദാമോദരാഷ്ടം പാടണം. അത് കഴിഞ്ഞിട്ട് അഷ്ടം രമ്യ ജയൻ മാതാജി വായിച്ചോളൂ മാതാജി. ഹരേ കൃഷ്ണ. നമാമീശ്വരം സച്ചിദാനന്ദരൂപം ലസകുണ്ടലം ഗോകുലേ വ്രജമാനം യശോദാഭിയോലുഗാലാധവമാനം പരാമൃഷ്ടമത്യന്തതോ ധൃത്യഗോപ്യാ രുദന്തം മുഹുർനേത്രയുഗ്മം മൃജന്തം കാരാംബോജയുഗ്മേന സാദംഗനേത്രം മുഹുശ്വാസകമ്പാത്രീരേകാംഗകണ്ഡ സ്ഥിതഗ്രീവം ദാമോദരം പ്രതിബദ്ധം ഇതി ദൃക്സുലീലാഭിരാനന്ദകുണ്ഡേ സ്വഘോഷം നിമജന്തം ആജ്ഞാപയന്തം ത്വദീയേഷിതജ്ഞേഷു ഭക്തിർജിതത്വം പുനഃ പ്രേമതസ്തം സദാ വൃത്തി വന്ദേ വരം ദേവമോക്ഷം ന മോക്ഷാവതിം വാ ന ചാന്യം വൃണേഹം വാരേഷാദപിഹ ഇദം തേവ ഭൂർനാദ ഗോപാലബാലം സദാ മേ മനസ്യാവിരാസ്താം കി അന്യേ ഇദം തേ മുഗാംബോജം അത്യന്ത നീലേർ വൃതം കുണ്ടലേ സ്നിഗ്ധ രക്തശ്ച ഗോപ്യാ മുഹുചുംബിതം ബിംബ രക്താധരം മേ മനസ്യാവിരാസ്താം അലം ലക്ഷലാഭേ നമോ ദേവദാമോദരാനന്ദ വിഷ്ണു പ്രസീദ പ്രഭോ ദുഃഖ ജലാപ്തിമഗ്നം കൃപാദൃഷ്ടിവൃഷ്ട്യാദിദീനം വദാനു ഗൃഹാണേശ മാമജ്ഞാമേദ്യാശി ദൃശ്യ
कुवेरात्मजौ बद्धामूर्त्यैव यत्त्वत् त्वया मोजितौ भक्तिभाजौ कृतौ च तदा प्रेम भक्तिं सोकामे प्रयच्छ न मोक्षे गृहो मेस्ति दामोदरेह नमस्तेस्तु दाम्ने सूर्याब्दीप्तिदाम्ने त्वदीयोदरायादा विश्वस्य दाम्ने नमो राधिकायै त्वदीया प्रियायै नमो आनन्दलीलाय देवाय तुभ्यं नमो राधिकायै त्वदीया प्रियायै नमो आनन्दलीलाय देवाय तुभ्यं हरे कृष्ण ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. നന്നായിട്ട് മാതാജി ചൊല്ലി. ഹരേ കൃഷ്ണ. കാരണം നമുക്കറിയാം സംഗീതം തന്നെ പറയുമ്പോൾ തന്നെ അത് ആത്മീയമായിട്ടുള്ള കാര്യങ്ങളാണ്. അതിൽ ഭഗവാന്റെ കാര്യം കൂടെ വരുമ്പോൾ അതിന് ഡബിൾ എഫക്റ്റാ വരാം. അത് നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പൊ അത് പറഞ്ഞെന്ന് മാത്രമല്ല, എപ്പോഴും ഭഗവാന്റെ നാമം അത് കീർത്തനം കൂടെ ആകുമ്പോൾ അതിന്റെ സൗന്ദര്യം കൂടുന്നു. അതുപോലെ തന്നെ നമുക്ക് ആസ്വദിക്കാനും അത് ഭഗവാനും എല്ലാവർക്കും കിട്ടാവുന്ന ഒരു കാര്യമാണ്. അത് വളരെ നന്നായിട്ടുണ്ട് മാതാജി. ഹരേ കൃഷ്ണ. നമുക്ക് ഇനി ക്ലാസ്സിലേക്ക് കിടക്കാം. ഹരേ കൃഷ്ണ. അപ്പൊ എല്ലാവരും ദാമോദരാഷ്ടകം ചൊല്ല. അതേപോലെ തന്നെ വൈകിട്ട് ആരതി കാണിക്കുക. കാലത്തും വൈകിട്ടും അത് മസ്റ്റായിട്ട് ചെയ്യുക. ഇനി കുറച്ച് ദിവസം കൊണ്ടുള്ളൂ, 1 മാസം അതിന്റെ ടൈം. അപ്പൊ അതിന്റെ ഫലം നമുക്ക് തീർച്ചയായിട്ടും കിട്ടും. അത് നമുക്കറിയില്ല നമ്മൾ എന്തൊക്കെ കർമ്മങ്ങളും ചെയ്തു കൂട്ടണമെന്നും. അപ്പൊ അതിന്റെ ഒരു നമുക്കൊണ്ട് ആവുന്നത് ചെറിയൊരു കാര്യമാണ് ഭഗവാന്. കാരണം നമുക്ക് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഭഗവാന്റെ കാരുണ്യ രൂപമാണ്. അതായത് നിഷ്കളങ്കായ രൂപമാണ് ഭഗവാന്റെ ചെറുപ്പത്തിലുള്ള അല്ലെ. വലിയ ചെറിയ കുട്ടികൾ എന്ന് പറയുമ്പോൾ നമുക്ക് ഏറ്റവും നിഷ്കളങ്കമാണ്. അപ്പൊ ഭഗവാൻ തന്നെ നിഷ്കളങ്ക രൂപത്തിൽ വരുമ്പോൾ ഭഗവാനോട് നമ്മൾ എന്ത് ചെയ്താലും എന്ത് പറഞ്ഞാലും അത് അക്സെപ്റ്റ് ചെയ്യും. ആ ഒരു സമയമാണ്. അതാണ് ഈ മാസത്തിന് ഇത്ര ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. ഈ ലീലയ്ക്ക് ഇത്ര ഇമ്പോർട്ടൻസ് കൊടുക്കാനുള്ള കാരണം അതാണ്. അപ്പൊ എല്ലാവരും ഈ സമയത്ത് എന്തായാലും ഭഗവാന്റെ നാമങ്ങൾ കൂടുതൽ ജപിക്കുക. പ്രത്യേകിച്ച് ഇത് ആരതി തീർച്ചയായിട്ടും ചെയ്യുക. അതിൻ്റെ ഇത് നമുക്ക് എന്തായാലും ലഭിക്കും. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ഇനി ക്ലാസ്സിലേക്ക് കിടക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദിരേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭാഗവത ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിയത്കൃപതമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരു ദീനചാരിണം ശ്രീചൈതന്യമീശ്വരം. ഓ അജ്ഞാനതിമിരാന്ധ്യസ്യ ജ്ഞാനാഞ്ജലശലാകയ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വഭാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുധപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഹനരഘുനാദിത്യം തം സജീവം സാദൈവം സാവധൂതം പരിജന സഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹനലളിത ശ്രീവിശാഖാനിതാം ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനു സുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേച്ഛ കൃപാ സിന്ധിഭ്യേവ ച പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമോ നമോ. വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനേ. നമസ്തേ സാരസ്വതദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും സ്വാഗതം. प्रभात की जय, गुरुदेव की जय, अनंत गौड़ी वैष्णव भक्त की जय.
ഒരു സെക്കൻഡ് ചേർക്കട്ടെ. ഓക്കെ, നമുക്ക് ശ്ലോകം 11 സ്ലൈഡ് വെക്കല്ലേ മാതാജി? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു കാണുന്നുണ്ട് പ്രഭു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ നമഃ. ഭഗവാനിക്ക് ജയ്, ഗുരുദേവയ്ക്ക് ജയ്, 100 വർഷം ഭക്തർക്ക് ജയ്. ഹരേ കൃഷ്ണ. അപ്പൊ 5-ാമത്തെ അധ്യായത്തിലെ 11-ാമത്തെ ശ്ലോകമാണ് നമ്മൾ ഇന്നോട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. കായേന മനസാ ബുദ്ധിയാ കേവലേന്ദ്രിയൈരഭി യോഗിന കർമ്മ കുർവന്തി സംഘം തിക്താത്മശുദ്ധയേ. യോഗികൾ അനാസക്തരായി ശരീരം, മനസ്സ്, ബുദ്ധി എന്നിവ കൊണ്ടും ഇന്ദ്രിയങ്ങൾ കൊണ്ടുപോലും ആത്മശുദ്ധിക്ക് വേണ്ടി മാത്രം പ്രവർത്തനത്തിൽ ഏർപ്പെടുന്നു. അപ്പൊ ഇത് യോഗികളെ പറ്റിയിട്ടുള്ള ഒരു ശ്ലോകം ഇതിൽ പറഞ്ഞു തരുന്നത്. കാരണം യോഗികൾ അനാസക്തരായി ശരീരം, മനസ്സ്, ബുദ്ധി. അപ്പൊ അനാസക്തർ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, കാരണം യാതൊരു ആഗ്രഹങ്ങളില്ലാതെയും അത് ശരീരം, മനസ്സ്, ബുദ്ധി, അത് നമുക്കറിയാം. ഇത് മൂന്നിന് നമ്മളെ ഈ ഭൗതിക ലോകത്തിൽ നിലനിർത്തുന്നത്. അപ്പൊ അത് തന്നെ ഉപയോഗിച്ചുകൊണ്ട് ആത്മശുദ്ധിക്ക് വേണ്ടി പ്രവർത്തിക്കാം. അപ്പൊ നമുക്ക് കിട്ടിയ ഉപകരണം തന്നെ ഉപയോഗിച്ചിട്ട് നേരെ ഓപ്പോസിറ്റ് നമ്മൾ അതില് ആസക്തരാണ്ട് അനാസക്തരായിട്ട് അതുകൊണ്ട് തന്നെ ഉപയോഗിച്ച്, അതായത് നമ്മളെ ശരീരവും മനസ്സും ബുദ്ധി ഭഗവാനിൽ ഉപയോഗിക്കുക. അതാണ് ഇതില് ഈ ശ്ലോകത്തിൽ കൂടെ പറഞ്ഞു തരുന്നത്. അത് ഇന്ദ്രിയങ്ങൾ കൊണ്ടും ആത്മശുദ്ധിക്ക് വേണ്ടി മാത്രം പ്രവർത്തനത്തിൽ പെടും. അപ്പൊ ശരിക്കും ഒരു യോഗി എന്ന് പറയുമ്പോൾ യോഗിയുടെ മെയിൻ ആയിട്ടുള്ള കർത്തവ്യം എന്ന് പറയുന്നത് ശരീരം, അതിലും മനസ്സ്, അതായത് നമുക്ക് ഭൗതികമായിട്ട് നമുക്ക് ലഭിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും അത് ഭഗവാൻ ഉപയോഗിക്കുക. അതാണ് ഒരു യോഗിയുടെ ധർമ്മം എന്നാണ് ഈ ശ്ലോകത്തിൽ കൂടെ പറഞ്ഞു തരുന്നത്. അതിനെ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് പറയുമ്പോൾ, ശരീരം കൊണ്ടോ മനോബുദ്ധികൾ കൊണ്ടോ വാക്കുകൾ കൊണ്ടോ കൃഷ്ണാവബോധത്തോടെ കൃഷ്ണസേവനത്തിൽ പ്രവർത്തിക്കുന്നവർ ഭൗതിക ലോകത്തിൽ പ്രാപഞ്ചിക കൃത്യങ്ങൾ ഏർപ്പെട്ടിരുന്നാലും മുക്തന്മാർ തന്നെ. അപ്പൊ ഇതിൽ നിന്ന് എന്താ പറയണെന്ന് വെച്ച് കഴിഞ്ഞാല്, നമുക്കറിയാം പ്രത്യേകിച്ച് നമ്മളെ ആചാര്യന്മാരെ ശ്രദ്ധിച്ചാൽ മതി. അവര് പ്രാപഞ്ചികമായിട്ടുള്ള പല കാര്യങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ടാവും. പക്ഷെ അവര് ചെയ്യുന്നത് എന്താണ്? ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും വാക്കുകൾ കൊണ്ടും അവബോധത്തിലാണ് പ്രവർത്തിക്കുന്നത്. അവര് എല്ലാതും ശരീരവും മനസ്സും ബുദ്ധിയും ഒക്കെ ഭഗവാനെ അർപ്പിച്ചിരിക്കുന്ന വ്യക്തികളാണ്. പക്ഷെ അവര് നമ്മളോട് കൂടെ പ്രവർത്തിക്കുമ്പോൾ നമുക്ക് തോന്നും അവരെ പോലെയാണ് നമ്മൾ, അല്ലെങ്കിൽ നമ്മളെ പോലെയാണ് അവരെന്ന് നമുക്കൊരു തോന്നലുണ്ടാവും. അത് തെറ്റാണ്. കാരണം ആൾറെഡി അവര് മുക്തരാണെന്നാണ് പറയുന്നത്. കാരണം അവരെ മനസ്സും ബുദ്ധിയും ശരീരവും ആൾറെഡി ഭഗവാനെ സമർപ്പിച്ചു കഴിഞ്ഞു. അതാണ് ശരിക്കും ഒരു യോഗികൾ എന്നാണ് ഈ ശ്ലോകത്തിൽ കൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. നെക്സ്റ്റ്, താൻ ഈ ശരീരമാണെന്നും മറ്റും വിശ്വസിക്കാനിടയാകുന്ന മിഥ്യാഹങ്കാരം ഇല്ലാകുന്നു, കൃഷ്ണനുമായി ഏകീഭവിക്കുന്നു. ഇതാണ് കൃഷ്ണാവബോധത്തിന്റെ സമ്പൂർണ്ണ അവസ്ഥ. അപ്പൊ ഇത് പറയുന്നത് എന്താണ്? കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പ്രോബ്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ എന്ന് പറയുമ്പോ ശരീരമാണെന്നുള്ളൊരു മിഥ്യാഹങ്കാരം നമുക്കുണ്ട്. ഞാൻ എന്ന് പറയുമ്പോ നമ്മളെ ശരീരമാണ്, പക്ഷെ ശരിക്കും ശരീരമല്ല. നമ്മളെ കണ്ണ്, എന്റെ കണ്ണെന്നല്ല പറയാം. അപ്പൊ എന്റെ കണ്ണ്, അപ്പൊ അത് ഞാനല്ല. അത് കാരണം കൊണ്ടാണ് നമ്മൾ അങ്ങനെ പറയുന്നത്. എന്റെ കണ്ണ് അങ്ങനെയല്ല പറയുന്നത്. എന്റെ ശരീരം. അപ്പൊ ഞാൻ എന്റെ ശരീരത്തിൽ നിന്ന് വ്യത്യസ്തമാണ്. അപ്പൊ അത് രണ്ടും ഒന്നാണെന്ന് തോന്നുന്ന ഒരവസ്ഥ, ശരീരവും മനസ്സും അല്ലെങ്കിൽ ശരീരവും ആത്മാവും ഒന്നാണെന്ന് തോന്നുന്ന അവസ്ഥയാണ് ശരിക്കും നമ്മൾ മിഥ്യാഹങ്കാരം. അപ്പൊ ഇങ്ങനത്തുള്ള വിശ്വാസികൾ, അതിൽ യോഗികളെ സംബന്ധിച്ച് ആ മിഥ്യാഹങ്കാരം ഇല്ലാതാകുന്നു. അതായത് ഞാനും ശരീരവും ഒന്നാണ്, അല്ലെങ്കിൽ ഞാൻ ശരീരവും ഒന്നാണെന്നുള്ള ചിന്താഗതി അത് മാറുന്നു. ശരീരം വേറെ, ആത്മാവ് വേറെ. അത് നമുക്ക് എന്ന് മനസ്സിലാവുന്നോ അന്ന് നമ്മൾ മുക്തി നേടി എന്നാണ് ഇതിൽ കൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. അതാണ് കൃഷ്ണനുമായി ഏകീഭവിക്കുന്നു. ഇതാണ് കൃഷ്ണ അവബോധത്തിന്റെ സമ്പൂർണമായ അവസ്ഥ. അപ്പൊ അതാണ് അൾട്ടിമേറ്റ്
നമുക്ക് ശരീരമല്ല ഞാൻ ആത്മാവാണ്. അത് ഭഗവാന്റെ മൂല്യസ്വരൂപമാണ്. നമ്മുടെ മൂല്യസ്വരൂപം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃഷ്ണന്റെ ദാസനാണെന്നുള്ള രീതിയിൽ അവിടെയാണ് നമുക്ക് അൾട്ടിമേറ്റ് ഹാപ്പിനെസ് കിട്ടുക. അത് നമുക്ക് എന്ന് മനസ്സിലാവണോ അന്ന് തൊട്ട് നമ്മൾ മുക്തരായി. അതാണ് ഇതിന്റെ പറയുന്ന ഈ ശ്ലോകം. അടുത്ത ശ്ലോകം 12ാമത്തെ. യുക്ത കർമ്മബലം തിക്ത ശാന്തി വാപ്നോതി നൈഷ്ഠികീം അയുക്ത കാമകാരേണ ഫലം സന്തോ നിബധ്യതേ. സ്ഥിരചിത്തനായ ഒരു ഭക്തൻ കർമ്മഫലങ്ങളെല്ലാം എനിക്ക് അർപ്പിക്കുന്നത് കൊണ്ട് സമ്പൂർണ്ണ സമാധാനം നേടുന്നു. എന്നാൽ ഈശ്വരൻ നിന്ന് വേർപെട്ട് നിൽക്കുന്നവൻ തന്റെ കർമ്മഫലങ്ങൾ അത്യാഗ്രഹിയാകയാൽ അതിൽ പെട്ട് വലയുന്നു. അപ്പൊ ഇതിൽ ക്ലിയർ ആയിട്ട് പറയണം. കാരണം നമ്മൾ എന്തൊരു കാര്യം ചെയ്യുമ്പോഴും ഭഗവാനെ അർപ്പിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ, ഭഗവാന് വേണ്ടിയാണ് നമ്മൾ ചെയ്യുന്ന ചിന്താഗതി വന്നു കഴിഞ്ഞാൽ നമ്മൾ അതിൽ നിന്ന് നമ്മളൊരു ഫലം പ്രതീക്ഷിക്കില്ല. അപ്പൊ നമ്മൾ എന്താ അൾട്ടിമേറ്റ് അതിൽ നിന്നുണ്ടാവുന്ന ദുഃഖമോ സന്തോഷമോ നമുക്ക് അനുഭവപ്പെടില്ല. അതാണ് അതിന്റെ ഏറ്റവും. അല്ല, നമ്മൾക്ക് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ നമുക്ക് അതിൽ നിന്ന് ഫലം പ്രതീക്ഷിക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വ്യക്തി എന്താ കർമ്മഫലങ്ങളെ അത്യാഗ്രഹിയാൽ അതിൽ വലയുന്നു. കാരണം നമുക്കൊരാഗ്രഹം വന്നു, അത് നമ്മൾ ചെയ്തു, അപ്പൊ അതിൽ നിന്ന് വേറെ നെഗറ്റീവും കിട്ടാം, പോസിറ്റീവും കിട്ടാം. അത് കഴിഞ്ഞിട്ട് അപ്പൊ അതിന്റെ കണക്ട് ആയിട്ട് ദുഃഖം വരുമ്പോൾ ദുഃഖത്തിന്റെ കാര്യങ്ങൾ ചെയ്യും. അങ്ങനെ ആ വലയിൽ ഇടപെടും. ആ വലയിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ കഴിയില്ല. അതാണ് നമ്മളെല്ലാ കർമ്മങ്ങളും ഭഗവാൻ അർപ്പിച്ച് ചെയ്യണം എന്ന് പറയുന്നത് ഈ ശ്ലോകത്തിൽ കൂടെ. അതിന്റെ ഡീറ്റെയിൽ ആയിട്ട് ഒന്നുകൂടി പറയുമ്പോൾ, ഒരാൾ കൃഷ്ണനിൽ ആസക്തനും മറ്റേയാൾ സ്വന്തം കർമ്മഫലങ്ങളിൽ നിന്ന് ആസക്തനുമാണ്. അപ്പൊ ശരിക്കും ഒരു ഭക്തൻ എന്ന് പറയുമ്പോൾ എന്താണ്, ആ ഭക്തൻ എന്ന കൃഷ്ണനിൽ ആസക്തനാണ്. അതാണ് ഏറ്റവും പ്രത്യേകം. കൃഷ്ണനിൽ ആസക്തൻ. ഭഗവാൻ ഒന്നില്ലാതെ എനിക്ക് വേറെ ഒന്നുമില്ല, ഭഗവാനാണ് ഏറ്റവും അൾട്ടിമേറ്റ്. അതായത് നമ്മൾ എന്തൊരു ചെയ്യുമ്പോൾ നമുക്ക് സാധാരണ ഇതിൽ നല്ല ഭക്തന്മാർ ശ്രദ്ധിച്ചാൽ കഴിഞ്ഞാൽ അവർക്ക് ഭഗവാന്റെ മുന്നിൽ നിന്ന് കുറച്ചു നേരം പ്രാർത്ഥിക്കാനുള്ള കിട്ടിക്കഴിഞ്ഞാൽ തന്നെ അവരെ സംബന്ധിച്ച് വലിയൊരു കാര്യമായി പോലെ നമുക്ക് ശ്രദ്ധിച്ചാൽ അറിയാം. അപ്പൊ അതാണ് ഭക്തനെ സംബന്ധിച്ച കൃഷ്ണനിലുള്ള ആസക്തിയാണ് സംഭവിക്കുന്നത് അവിടെ. അത് നമുക്ക് സാധാരണ വ്യക്തികളെ സംബന്ധിച്ച് ചില സമയങ്ങളിൽ ചിലപ്പോൾ നമുക്കായാലും തോന്നുന്നു. പക്ഷെ അത് ലൈഫ് എൻഡ് വരും 24 hours നിലനിർത്തുക എന്നതാണ് കൃഷ്ണാവബോധം. നമുക്ക് ചിലപ്പോൾ ഒരു സെക്കൻഡിൽ ചിലപ്പോൾ നമുക്ക് അതൊക്കെ കിട്ടിയെന്ന് വരാം, ചിലപ്പോൾ അതിൽ കൂടുതൽ കിട്ടിയെന്ന് വരാം. അത് ഓരോരുത്തരെയും കർമ്മങ്ങളും അതേപോലെ തന്നെ ഭക്തിയുടെ ഉയർച്ചയും താഴ്ച അനുസരിച്ച് പല രീതിയിലും പലവർക്കും അനുഭവപ്പെടാം. പക്ഷെ ശരിക്കും ഒരു ഭക്തൻ എന്ന് പറയുമ്പോൾ അൾട്ടിമേറ്റ് ഭക്തൻ എന്ന് പറഞ്ഞത് 24 hours, അതായത് 24 മണിക്കൂറും ഭഗവാന്റെ ആനന്ദം ലഭിക്കും. നമ്മൾ എന്തുകൊണ്ട് ഭഗവാനെ കാണുമ്പോൾ നമുക്ക് മുഖെടുക്കാൻ പറ്റാത്തത്? കാരണം ആ ആനന്ദം നമുക്ക് ലഭിക്കുന്നത് കൊണ്ടാണ്. ആ ആനന്ദമാണ് പരമാനന്ദം. ആ ആനന്ദത്തിന് വേണ്ടിയാണ് നമ്മുടെ ആത്മാവ് എപ്പോഴും ആഗ്രഹിക്കുന്നത്. അത് കിട്ടിക്കഴിഞ്ഞാൽ അത് പെർമനന്റ് ആയിട്ട് കിട്ടാവുന്നതാണ് കൃഷ്ണാവബോധം. അതാണ് ഇതിൽ പറഞ്ഞത്. കൃഷ്ണന്റെ ആസക്തനായിരിക്കും ഏത് വ്യക്തി? കൃഷ്ണാവബോധം ഉള്ളവൻ അല്ലെങ്കിൽ ഭക്തൻ. പിന്നെ കൃഷ്ണനിൽ ആസക്തനും കൃഷ്ണന് വേണ്ടി പ്രവർത്തിക്കുന്ന വ്യക്തി തികച്ചും വിമുക്തനാകിയാൽ അയാൾക്ക് കർമ്മഫലങ്ങൾ കർമ്മഫലത്തിൽ ഉത്കണ്ഠയില്ല. അപ്പൊ അത് നമുക്കറിയാവുന്നത് തന്നെ. കാരണം ആ വ്യക്തി തീർച്ചയായിട്ടും ഭഗവാന്റെ കാര്യങ്ങൾ മാത്രം ചെയ്യുമ്പോൾ അതിന് നെഗറ്റീവ് ഉണ്ടാവുന്ന ഒരു സബ്ജക്റ്റേ ചിന്തിക്കില്ല. കാരണം എല്ലാതും ഭഗവാൻ. അതാണ് ഒരു പ്യുവർ ഡിവോട്ടിയുടെ ഒരു ഡെഫിനിഷൻ ആണ് ഇതിൽ കൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. കൃഷ്ണ അവബോധ പ്രവർത്തനങ്ങൾക്ക് നിരവേഷ തലത്തിലാണ്. അതീന്ദ്രിയങ്ങളായാൽ അവയ്ക്ക് ഭൗതിക ബലങ്ങളില്ല. അപ്പൊ ഭഗവാന്റെ കാര്യങ്ങൾ എന്ത് ചെയ്യുമ്പോഴും അതിന്റെ റിസൾട്ട് അതീന്ദ്രിയമായിരിക്കും. അതൊരിക്കലും ഭൗതികമായിട്ട് നമുക്ക് ചിന്തിക്കാനേ കഴിയില്ല. ഇപ്പൊ ഒരാള് നമുക്കിപ്പോ നമ്മളൊരു മൊബൈൽ കൊടുത്ത് നമുക്ക് പൈസ തരുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭൗതികമായി തീർന്നു. പക്ഷെ അതീന്ദ്രിയത്തിൽ അങ്ങനെ നമുക്ക് കൈമാറ്റം, ഫിസിക്കലായിട്ടുള്ള കൈമാറ്റം, ഭൗതികമായിട്ടുള്ള കൈമാറ്റങ്ങളില്ല. അത് ആത്മീയമായിട്ടുള്ള കൈമാറ്റങ്ങളാണ്. അത് കാരണം കൊണ്ടാണ് അവയ്ക്ക് ഭൗതിക ബലങ്ങളില്ല എന്ന് പറഞ്ഞത്. നമ്മൾ വേറെ എന്തൊരു കാര്യം കൊടുത്തു കഴിഞ്ഞപ്പോൾ മൊബൈൽ വാങ്ങി പൈസ കൊടുത്തു, അപ്പൊ രണ്ടും ഭൗതിക ബലങ്ങളാണല്ല ഇതിൽ നടക്കുന്നത്. നമുക്ക് ഒരാളെ സഹായിച്ച് അയാൾ തിരിച്ച് നമ്മളെ സഹായിക്കുന്നത്, അല്ലെങ്കിൽ ഒരാളെ നമ്മൾ ഉപദ്രവിച്ച് അയാൾ തിരിച്ച് നമ്മൾ ഉപദ്രവിക്കുക, എന്ത് തന്നെയായാലും അതൊക്കെ ഭൗതിക തലത്തിലാണ്. പക്ഷെ നിരപേക്ഷ തലത്തിൽ ഇതൊന്നുമില്ല. അത് ആത്മീയമാണ്. അതാണെന്ന് പറഞ്ഞത്. അത് കൃഷ്ണാവബോധമാണ്. ഇതാണ് ഇതിൽ പറഞ്ഞത്. കൃഷ്ണാവബോധം മനുഷ്യന് പൂർണ്ണ ശാന്തി നൽകുന്നു. അപ്പൊ പൂർണ്ണ ശാന്തി ലഭിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭക്തനാവണം. അല്ലാതെ ഒരു വ്യക്തിക്കും ഒരിക്കലും പൂർണ്ണമായ ശാന്തി ലഭിക്കില്ല. കാരണം നമുക്ക് നമ്മളെ ലൈഫിൽ ഏത് രീതിയിലും ചിന്തിച്ചാൽ നമുക്കറിയാം, നമുക്ക് പരമാവധി ആനന്ദം ലഭിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അത് ക്ഷണികമായിട്ട് ചിലപ്പോൾ സംഭവത്തിൽ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കും. കാരണം നമുക്കത് തോന്നലാണത്, അത് നമുക്ക് സന്തോഷമാണെന്ന്. പക്ഷെ ആനന്ദം എന്ന് പറഞ്ഞത് ഭഗവാനായിട്ട് കണക്ട് ചെയ്യുമ്പോൾ മാത്രം കിട്ടുന്നുള്ളൂ. ബാക്കി വെറും തോന്നലുകളാണ്. നമുക്ക് ചില സമയത്ത് തോന്നും. അതാണ് നമുക്ക് അത് കിട്ടി കുറച്ച് കഴിയുമ്പോൾ അത് നമുക്ക് അതിൽ നിന്നുള്ള സന്തോഷം പോണത്.
കാരണം അത് പെർമനന്റ് അല്ല. നമുക്കത് എന്തോ ഒരു സാധനം തന്നു, ഒരു സന്തോഷം തന്നു, ഒരാൾ ഒരു സാധനം തന്നു, ആ ഒരു സമയത്ത് ചിലപ്പോൾ ഒരല്പ സെക്കൻഡിലേക്ക് ചിലപ്പോൾ സന്തോഷം ലഭിക്കും. അതേപോലെ ദുഃഖങ്ങളും വരാം. അത് പിന്നെ മാറിക്കൊണ്ടിരിക്കുന്നു. കാരണം ഒരു പെർമനന്റ് ആയിട്ട് ഒരു വസ്തു കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അതിൽ മാറ്റം വരാൻ പാടില്ല. അതാണ് പരമാനന്ദവും നമ്മുടെ ആനന്ദവും അല്ലെങ്കിൽ സന്തോഷം തമ്മിലുള്ള വ്യത്യാസം. പരമാനന്ദം ആകുമ്പോൾ അത് എപ്പോഴും നിലനിൽക്കുന്നതായിരിക്കും. പക്ഷെ ആനന്ദം അല്ലെങ്കിൽ അടുത്തതായിട്ടുള്ള സന്തോഷം എന്നൊക്കെ പറഞ്ഞത് അത് സെക്കൻഡുകൾക്ക്, അത് ദുഃഖം, അതൊക്കെ ഇങ്ങനെ മാറി മറിഞ്ഞുകൊണ്ടിരിക്കും. അതാണ് ഈ 12ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. പിന്നെ കൃഷ്ണൻ ഒഴികെ മറ്റൊന്നിനും നിലനിൽപ്പില്ല എന്ന സാക്ഷാത്കാരമാണ് ശാന്തിയുടെയും നിർഭയത്തിന്റെയും തലം. ഇതാണ് കൃഷ്ണ അവബോധത്തിന്റെ രഹസ്യം. അപ്പൊ ഇതിലൊന്നും കൂടെ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ മനസ്സിൽ എപ്പോഴും ഉണ്ടാകുന്ന ഭഗവാനാണ് അൾട്ടിമേറ്റ്, ഭഗവാൻ ഒഴികെയുള്ള ഇതൊക്കെ എന്ന് പറഞ്ഞത് അത് വേറെ ഒന്നുമില്ല, ഭഗവാനാണ് അൾട്ടിമേറ്റ്. അപ്പൊ നമുക്ക് ഒരു ഭക്തനെ സംബന്ധിച്ച് നിർഭയത്വം എന്ന് പറയുന്നതിന്റെ കാരണം എന്ന് നമുക്ക് ഭയമില്ല. ഏത് സമയത്തും ഭഗവാൻ എന്നെ സഹായിക്കും, എന്നെ രക്ഷിക്കും, ആ ഒരു മനസ്സ് ഭക്തനിൽ ഉണ്ടാവും. അതാണ് നമ്മളിപ്പോ വലിയ വലിയ സന്യാസിവര്യന്മാർ നോക്കിക്കഴിഞ്ഞാൽ അവർ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോണ്. അവർക്ക് ഇന്ന് ചിലപ്പോൾ വലിയ വലിയ ബംഗ്ലാവിലായിരിക്കും, ചില സമയത്ത് താഴത്തെ ഏറ്റവും താഴ്ന്ന മരത്തിന് ചോട്ടിലായിരിക്കും കിടക്കും, ചിലപ്പോൾ ഭക്ഷണം കിട്ടും, കിട്ടാതിരിക്കാം. അതൊക്കെ സന്യാസി ലെവലിൽ ചിന്തിക്കണം. അതാണ് അവരൊക്കെ. അപ്പൊ അതെന്ന് പറഞ്ഞെന്ന് വെച്ചാൽ അൾട്ടിമേറ്റ് എന്നെ രക്ഷിക്കാൻ ഭഗവാൻ ഉണ്ട് എന്നുള്ള രീതിയിലാണ് അവർ പുറപ്പെടുകയും ചെയ്യണത്. വലിയ വലിയ ആചാര്യന്മാരൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാം. അപ്പൊ അതാണ് നിർഭയത്വം എന്ന് പറഞ്ഞു. ഒന്നിനോടും ഒരു പേടി ഉണ്ടാവില്ല, എല്ലാതും ഭഗവാൻ എന്നെ രക്ഷിക്കാൻ ഭഗവാൻ ഉണ്ടെന്ന്. അത്രയും നമ്മളെ സംബന്ധിച്ച്, സാധാരണ ഗൃഹസ്ഥരെ സംബന്ധിച്ച് അല്ലെങ്കിൽ സാധാരണ ഭക്തർ അല്ലെങ്കിൽ അതിന് താഴ്ന്ന ലെവലിൽ നിന്നും ഭക്തരെന്ന് പറഞ്ഞാൽ നമുക്ക് അങ്ങനെ മുഴുവൻ വിശ്വസിക്കാനുള്ള അവസ്ഥയിലല്ല നമ്മളെല്ലാവരും. ഇല്ലായികയില്ല എന്നെല്ലാം പറയുന്നത്. ചില ഭക്തന്മാർ അത്ര ഇതുള്ളവരുണ്ടാവും. പക്ഷെ സാധാരണ ലെവലിൽ ചിന്തിക്കുമ്പോൾ നമുക്ക് അങ്ങനെ പറ്റില്ല. നമുക്ക് ഇപ്പൊ ഇത്രയും പറഞ്ഞിട്ട് നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം വരിക്കും, നമ്മൾ ആ കാര്യത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കും. അപ്പൊ പ്രയോറിറ്റി എപ്പോഴും ഭഗവാന് കൊടുക്കണം. അത് നമ്മൾ ഗ്രാജുവലി ഒറ്റയടിക്ക് നമുക്ക് ഇത് പറ്റില്ല. കാരണം ഈ ലോകം അങ്ങനെയാണ്. അപ്പൊ ലോകത്തിൽ ഈ ഭൗതിക ലോകം അങ്ങനെ തന്നെയാണ്. അപ്പൊ നമുക്കത് പതുക്കെ പതുക്കെ ഗ്രാജുവലി നമുക്ക് ചെയ്ത് കൊണ്ടുവരാനേ പറ്റുള്ളൂ. അതിന് നമ്മൾ ഭക്തി പ്രാക്ടീസ് ചെയ്ത് നമ്മളെ സാധനകളും ഉപാസനകളും അതേപോലത്തെ നമ്മളോട് ആചാര്യന്മാർ പറഞ്ഞിട്ടുള്ള രീതിയിലുള്ള ഭഗവാനെ പൂജിക്കേണ്ട, അതിന് പഞ്ചരാത്ര വിധി എന്നൊക്കെ പറഞ്ഞത് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ച് നമുക്കറിയില്ല. ഇപ്പൊ നമ്മൾ സിമ്പിൾ ആയിട്ട് അതിന് പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വീട്ടില് വളരെ ചെറുപ്പത്തിൽ നമ്മുടെ അച്ഛനും അമ്മയൊക്കെ നമ്മളെ ABCD അല്ലെങ്കിൽ മലയാള അക്ഷരങ്ങൾ പാട്ടുകളൊക്കെ പഠിപ്പിച്ചു തരും. അത് മാത്രം നമ്മൾ ജീവിതകാലം കൊണ്ടുനടക്കാൻ പറ്റില്ല. കാരണം അത് കഴിഞ്ഞ് ഓരോ ക്ലാസ്സുകൾ, ഓരോ ഫസ്റ്റ് സ്റ്റുഡന്റ്, സെക്കൻഡ്, അങ്ങനെ പഠിച്ചു പോകും എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് നമ്മൾ ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ, നമുക്ക് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പല സ്ഥലത്തുനിന്നും കിട്ടിയിട്ടുണ്ടാവാം. പക്ഷെ അത് നമ്മൾ മുന്നിലേക്ക് കൊണ്ടുപോകണമെങ്കിൽ അതിനനുസരിച്ച് കാര്യങ്ങൾ നമ്മൾ അതിൻ്റെതായ ഇൻഡയറക്റ്റ് ആയിട്ട് പറഞ്ഞ ഇൻസ്റ്റിറ്റ്യൂട്ട്സോ അല്ലെങ്കിൽ ആചാര്യ പരമ്പരയിൽ നിന്ന് നമ്മൾ പഠിച്ച് അതിനനുസരിച്ച് മൂവ്മെന്റ് ചെയ്തോണം. അല്ലെങ്കിൽ നമുക്ക് അതിൽ ഗ്രോത്ത് ഉണ്ടാവില്ല. വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യം, നമ്മൾ പഠിക്കുന്ന കാര്യം അങ്ങനെ തന്നെയാണ്. നമ്മൾ എന്തെങ്കിലും ഒരു പഠിച്ച് അവിടെ നിർത്തി കഴിഞ്ഞാൽ അവിടെ സ്റ്റോപ്പ്. അപ്പൊ ഇതാണ് പറഞ്ഞത്. ഇതാണ് കൃഷ്ണബോധത്തിന്റെ പരമ രഹസ്യം. ആ രഹസ്യം എന്ന് പറഞ്ഞത് ഇതാണ്. ആ വ്യക്തിക്ക് തീർച്ചയായിട്ടും ശാന്തി ലഭിക്കും. അടുത്തത് 13ാമത്തെ. സർവകർമാണി മാനസ സന്യാസസ്തേ സുഖം വശീ നവധാരപുരം പുരേ ദേഹി നൈവ കുർവന്ന കാരയൻ. ശരീരസ്ഥനായ ആത്മാവ് തന്റെ പ്രകൃതത്തെ നിയന്ത്രിച്ച് സർവകർമ്മങ്ങളെയും മനസ്സാ പരിത്യജിച്ചുകൊണ്ട് 9 വാതിലുകളുള്ള പുരത്തിൽ ഭൗതിക ശരീരത്തിൽ സുഖമായി വാഴുന്നു. ഒന്നും ചെയ്യുന്നില്ല, ചെയ്യിക്കുന്നതുമില്ല. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ശ്ലോകം. നമ്മള് ആത്മാവിന്റെ ഇത് പറയുന്ന ആത്മാവിന്റെ ക്വാളിറ്റിയാണ്. ആത്മാവ് എന്താണ് ഈ ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞു തരുന്നത്. ആത്മാവ് പറയുന്നത് എന്താ? ഒന്നും ചെയ്യുന്നില്ല, ചെയ്യിക്കുന്നില്ല. അപ്പൊ അതാണ് നമ്മളെ ശ്രദ്ധിക്കേണ്ടത്. ആത്മാവ് ഒന്നും ചെയ്യുന്നില്ല, ചെയ്യിക്കുന്നില്ല. എന്താ ചെയ്യണ ആത്മാവ് ചെയ്യുന്നത്? എന്താണ്? ശരീരസ്ഥന ആത്മാവ് തന്റെ പ്രത്യേകതത്തെ നിയന്ത്രിച്ച് സർവകർമ്മങ്ങളെയും മനസ്സാ പരിത്യജിച്ചുകൊണ്ട് 9 വാതിലുകളാവുന്ന പുരത്തിൽ ഭൗതിക ശരീരത്തിൽ സുഖമായി വാഴുന്നു. അപ്പൊ ശരിക്കും പറഞ്ഞ ആത്മാവ് എന്ന് പറഞ്ഞത് കഴിഞ്ഞാൽ ശരിക്കും വേറൊരു ഉദാസീനനെ പോലെയാണ്. യാതൊരു ഒന്നിലും ഏർപ്പെടുന്നില്ല, കർമ്മ ചെയ്യുന്നില്ല, ചെയ്യിപ്പിക്കുന്നതില്ല. അപ്പൊ ഇതെല്ലാം ചെയ്യിപ്പിക്കുന്ന ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളെ ഭൗതിക പ്രകൃതിയാണ് ചെയ്യിപ്പിക്കുന്നത്. അതാണ് രഥത്തിലുള്ള തേരാളിനെ വെറുതെ ഇങ്ങനെ വലിച്ചുകൊണ്ട് പോണ പോലെ തന്നെ നടക്കുന്നത്. അത് അപ്പൊ ഒരു ആക്ഷനും ചെയ്യാൻ പറ്റുന്നില്ല അല്ലെങ്കിൽ ചെയ്യിപ്പിക്കുന്നില്ല. അതാണ് ആത്മാവ് എന്ന് പറഞ്ഞ. അതിന് ആത്മാവിന് ഒരിക്കലും പാപം ഏൽക്കില്ല എന്ന് പറഞ്ഞു.
നമ്മൾ പറയും നമുക്ക് പാപം ഏൽക്കുന്നതല്ല, ആത്മാവിന് ആത്മാവ് എന്ന് പറഞ്ഞത് ശരിക്കും എന്താ, ഭഗവാന്റെ അംശമാണ്. അപ്പൊ ഭഗവാന്റെ അംശം ഭഗവാൻ പ്യൂരിറ്റി ആണ്. അപ്പൊ ഭഗവാൻ ഒരിക്കലും പാപം ഏൽക്കില്ല എന്ന് പറഞ്ഞ പോലെ തന്നെ ആത്മാവിന് പാപം ഏൽക്കില്ല. അതാണ് ഇതിൽ പറയുന്നത്. ഒന്നും ചെയ്യുന്നില്ല, ചെയ്യിപ്പിക്കുന്നുമില്ല. അപ്പൊ ഒന്നും ചെയ്യാത്തതും ചെയ്യിപ്പിക്കാത്തതുമായ വ്യക്തിയാണെന്ന് വെച്ചാൽ ആ വ്യക്തിക്ക് പാപം ഏൽക്കോ? ഇല്ല. ഒരു വ്യക്തിനെ നമ്മൾ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ആ വ്യക്തി ഒന്നും ചെയ്യാതിരിക്കുന്നു, ഒന്നും ചെയ്യുമില്ല എന്ന് പറഞ്ഞാൽ ആ വ്യക്തിക്ക് ഒന്നും ലഭിക്കില്ല. അത് തന്നെയാണ് ഇതിൽ പറഞ്ഞത്. ആത്മാവിന്റെ പ്രത്യേകത അതാണ്. അപ്പൊ നമുക്ക് നമ്മൾ എന്ന് പറഞ്ഞത് ആത്മാവിന് ഒരിക്കലും പാപം ഏൽക്കുകയില്ല. ഇതിൽ നിന്ന് ക്ലിയർ കട്ട് നമുക്ക് ഭഗവാൻ പറഞ്ഞു തരുന്നു. അത് കാരണം അതെന്താ കാരണം, അത് ഭഗവാന്റെ അംശമായത് കാരണമുണ്ട്. അപ്പൊ അംശം എന്ന് പറഞ്ഞത് ഭഗവാൻ പാപം ഏൽക്കില്ല. ഭഗവാൻ എപ്പോഴും നിത്യ സന്തോഷത്തിലാണ്. അതാണ് ഇതിൽ പറഞ്ഞത്. അപ്പൊ ഇതിലൊന്നും കൂടെ ഡീറ്റെയിൽ ആയിട്ട് പറയുമ്പോൾ, ദേഹി 9 വാതിലുകളുള്ള പുരത്തിൽ, ദേഹി എന്ന് പറയുമ്പോൾ നമ്മളെ ആത്മാവ് എന്താ സംഭവിക്കുന്നത്, 9 വാതിലുകളുള്ള പുരം എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരം. 9 വാതിൽ നിങ്ങൾ പറയുമ്പോൾ നമ്മളെ 2 കണ്ണുകൾ, 2 നാസാധാരങ്ങള്, 2 ചെവികള്, വായു, ഗുദം, ഉൽപ്പന്നേന്ദ്രിയങ്ങൾ, ഇത്രയും കാര്യങ്ങൾ വരുമ്പോൾ 9. അപ്പൊ 9 ദ്വാരങ്ങളുണ്ട് നമ്മുടെ ശരീരത്തിൽ. ഈ ശരീരത്തിൽ അപ്പൊ ആ 9 ദ്വാരങ്ങളാവുന്ന ശരീരത്തിൽ ആത്മാവിരിക്കുന്നു. അങ്ങനെയാണ് ഈ ശ്ലോകത്തിൽ കൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. പിന്നെ ഇതിൽ പറഞ്ഞത്, തന്റെ ശ്രേഷ്ഠഭാവം മറന്നു പോകുന്നത് കൊണ്ടാണ് ജീവന് ശരീരത്തോട് താതാത്മ്യം തോന്നുന്നത്, തന്മൂലം ദുഃഖങ്ങൾക്കിട വരുത്തുന്നു. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ആത്മാവ് എന്ന് പറഞ്ഞത് പരിപൂർണമായ സത്യമാണ്, അല്ലെങ്കിൽ ഒരിക്കലും പാപങ്ങൾ ഏൽക്കാത്തതാണ്. പക്ഷെ ഇവിടെ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഭൗതിക പ്രകൃതിയിൽ വരുമ്പോൾ ആത്മാവിന്റെ ചുറ്റുപാടുള്ള മാലിന്യങ്ങളുണ്ട്. ആ മാലിന്യങ്ങൾ എന്ന് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ രീതിയിൽ, സാധാരണ രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ സൂക്ഷ്മ ശരീരവും സ്ഥൂല ശരീരവും. അപ്പൊ സ്ഥൂല ശരീരം എന്ന് പറയുമ്പോൾ സ്ഥൂല ശരീരം എന്ന് പറഞ്ഞാൽ അറിയാം നമുക്ക്, പഞ്ചഭൂതങ്ങളായിട്ടുള്ളതാണ് സൂക്ഷ്മ ശരീരം. നമ്മൾ അഗ്നിവായു, ആകാശം, ഭൂമി, ജലം ഇതൊക്കെ പറയുമ്പോൾ പഞ്ചഭൂതം. അതുകൊണ്ടാണ് നമ്മൾ ശരീരം നിർമ്മിച്ചിട്ട്. പിന്നെ അടുത്തത് സൂക്ഷ്മ ശരീരം, അത് മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം. ഇത് ആത്മാവിന് ചുറ്റും നമ്മൾ പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഇത് രണ്ടുമാണ് ആത്മാവിന് ചുറ്റിയിരിക്കുന്നത്. അപ്പൊ ഇത് കാരണം കൊണ്ടാണ്, അപ്പൊ ശരിക്കും പഞ്ചേന്ദ്രിയങ്ങളും മനസ്സും ബുദ്ധി, മിഥ്യാഹങ്കാരം ഇതൊക്കെ ഉള്ളത് കാരണം കൊണ്ടാണ് ശരീരത്തിന് ദുഃഖങ്ങൾ അനുഭവിക്കുന്നതായി തോന്നുന്നത്. നമുക്ക് ആത്മാവിന് ദുഃഖം അനുഭവിക്കുന്നതായി തോന്നുന്നത് കാരണം പഞ്ചേന്ദ്രിയന്റെ പിറകെ ആത്മാവ് വെറുതെ സഞ്ചരിക്കുകയാണ്. മനസ്സിലായി? ആ ഒരു ലക്ഷ്യമില്ലാതെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണം. അതിന് ഇതിൽ പറഞ്ഞത്, തന്റെ ശ്രേഷ്ഠമായ ഭാവം മറന്നു പോകുന്നത് കൊണ്ട് ജീവന് ശരീര താതാത്മ്യം തോന്നുന്നത്, തന്മൂലം ദുഃഖങ്ങൾ ഇടവരുന്നത്. അപ്പൊ ആത്മാവ് അല്ലെങ്കിൽ ശരീരം, നമ്മുടെ ജീവാത്മാവ് ചിന്തിക്കണം. അപ്പൊ ജീവാത്മാവ് ചിന്തിക്കുന്ന സമയത്ത് അതാണ് ശരി, അതാണ് തെറ്റ്. പക്ഷെ ഈ ആത്മാവ് ഒന്നും ചെയ്യുന്നില്ല. അതിന് നമ്മൾ പ്രാക്ടിക്കലായിട്ട് സിമ്പിൾ ആയിട്ട് ഞാനൊരു സിമ്പിൾ എക്സാമ്പിൾ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ എന്റെ മകനോ ആരായാലും നമ്മൾ ചില കൂട്ടുകെട്ടുകളിൽ പെടാം, അല്ലെങ്കിൽ വേറൊരു വ്യക്തി ആരായാലും ടെസ്റ്റ്. അപ്പൊ പറയും എന്റെ മകൻ വളരെ നല്ലതാണ്, കാരണം ആ കൂട്ടുകെട്ടിൽപ്പെട്ട കാരണം കൊണ്ടാണ് അവൻ കേടായി എന്ന് പറയും. എന്ന് പറഞ്ഞുകൊണ്ടാണ് ആത്മാവ് എന്ന് പറഞ്ഞത് ഭൗതിക ലോകത്തിൽ വരുമ്പോ അതിനനുസരിച്ചുള്ള ചുറ്റുപാടുകൾ അതിന് വരും. അപ്പൊ അത് തെറ്റ് വരണം. അപ്പൊ എന്റെ ആത്മാവ് അല്ലെങ്കിൽ എന്റെ മകൻ എന്ന് പറഞ്ഞത് എപ്പോഴും പ്യുവറാണ്. പക്ഷെ എന്താ സംഭവിച്ചത്, അത് അവിടെ ആ കൂട്ടുകെട്ടിൽ പെട്ട കാരണം കൊണ്ട്. അപ്പൊ ആത്മാവ് എപ്പോഴും പ്യുവറാണ്. അതാണ് ഇതിൽ കൂടെ പറഞ്ഞു തരുന്നത്, തന്മൂലം ദുഃഖങ്ങൾക്കിട വരുന്നതും. പിന്നെ കൃഷ്ണാവബോധത്താൽ ജീവന് തന്റെ യഥാർത്ഥ സ്ഥിതി പുനരുജ്ജീവിക്കാൻ കഴിയും. തന്മൂലം തന്റെ ദേഹാവസ്ഥത്തിന് അയാൾക്ക് മോചനം തേടാം. അപ്പൊ കൃഷ്ണാവബോധത്തിൽ വന്നു കഴിഞ്ഞാൽ നമ്മളെ ശരീരം ഉപയോഗിച്ച് നമ്മള് ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ തന്മൂലം തന്റെ ദേഹാവസ്ഥയിൽ നിന്ന് അയാൾക്ക് മോചനം നേടാം. കാരണം ആത്മാവ് എന്ന് പറഞ്ഞത് ശരിക്കും ഭൗതിക വസ്തുവല്ല, അത് ആത്മീയ വസ്തുവാണ്. അപ്പൊ ഇതിനെ മാറ്റണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കിട്ടിയിട്ടുള്ള ഈ ആവരണം കൊണ്ട് മാത്രമേ നമുക്ക് ഇതിൽ കൂടെ രക്ഷപ്പെടാൻ പറ്റുള്ളൂ. ഇപ്പൊ നമ്മൾ എക്സാമ്പിൾ നമ്മുടെ കടലിൽ പെട്ടിരിക്കുന്നു, നമുക്ക് കിട്ടിയിട്ടുള്ളത് ചിലപ്പോൾ ഒരു തോണി കിട്ടിയിട്ടുണ്ടാവും. ആ തോണിയിൽ കയറി തോണിയിൽ നടന്ന ശരീരം എന്ന് നമുക്ക് വേണമെങ്കിൽ ഇമാജിൻ ചെയ്യാം. അങ്ങനെ ആ തോണിയിൽ കയറി നമ്മൾ രക്ഷപ്പെടുന്നതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അല്ലാണ്ട് നമുക്ക് രക്ഷപ്പെടാൻ കഴിയില്ല. അതിൽ നല്ല ഒരു കപ്പിത്താൻ ഉണ്ടാവണം. അപ്പൊ ആ കപ്പിത്താന്റെ ഡയറക്ഷനിൽ നമ്മൾ ആ തോണിയിൽ കൂടെ പോകണമെന്നുള്ള രീതിയിൽ ചിന്തിക്കണം. അതാണ് നമ്മൾ ഈ ശരീരം കൊണ്ട് തന്നെ, ഇതിൻ്റെ അകത്ത് നമ്മളെ കിട്ടിയിട്ടുള്ള മാലിന്യങ്ങൾ കൊണ്ട് തന്നെയാണ് നമ്മൾ
ഈ ഭൗതിക ലോകത്തിൽ നിന്ന് രക്ഷ നേടാൻ കഴിയുന്നത്. അതാണ് പറഞ്ഞത് കൃഷ്ണബോധത്തിൽ ജീവന് തന്റെ യഥാർത്ഥ സ്ഥിതി പുനരുജ്ജീവിക്കാൻ കഴിയും. കൺഫേം ആണ്. തന്മൂലം തന്റെ ദേഹാവസ്ഥയിൽ നിന്ന് അയാൾക്ക് മോചനം നേടാൻ കഴിയും. അപ്പൊ ദേഹാവസ്ഥയിൽ നിന്ന് നമുക്ക് ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് പതുക്കെ പുരോഗമിച്ച് നമ്മളെ ഈ ശരീരം തന്നെ ഉപയോഗിച്ചിട്ട് വേണം നമുക്ക് ഇതിൽ നിന്ന് രക്ഷപ്പെടാം. കാരണം ഇവിടെ വന്നപ്പോൾ ഈ ശരീരം കിട്ടിപ്പോയി, ഇനി നമുക്ക് ഓപ്ഷൻ ഇല്ല. അപ്പൊ ഈ ശരീരം തന്നെ ഉപയോഗിച്ചിട്ട് നമ്മൾ രക്ഷപ്പെടുകയാണ് ചെയ്യുന്നത്. ശരീരത്തിന്റെ 9 ഇപ്പൊ ഞാനത് പറഞ്ഞു പോയിന്റ് തന്നെ, കൃഷ്ണാവബോധമുള്ളവൻ ഭൗതിക ശരീരത്തിന്റെ എല്ലാം ബാഹ്യന്തരങ്ങളായ പ്രവർത്തനങ്ങളിൽ നിന്ന് മുക്തനാണ്. അപ്പൊ ശരിക്കും ആത്മീയ അവസ്ഥയിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാല് നമുക്ക് ബാഹ്യമായിട്ടുള്ള ഒരു കണക്ഷൻസ് ആ പ്രവർത്തനങ്ങളിൽ നിന്ന് മുക്തമാണ്. കണക്ഷൻസ് എന്ന് പറഞ്ഞാൽ അവിടെ പലതും നടക്കുന്നുണ്ടാവും, പല പ്രവൃത്തികളും നടക്കുന്നുണ്ടാവും. പക്ഷെ നമ്മളെ അത് ബാധിക്കില്ല. അത് നമ്മളിപ്പോ നമ്മളെ ലൈഫിലായാലും നമ്മൾ പതുക്കെ പുരോഗമിച്ച് വരുമ്പോൾ ഇൻഡയറക്റ്റ് ആയിട്ട് പല കാര്യങ്ങളും നമുക്കത് വലിയ പണ്ട് വളരെ സീരിയസ് ആയിട്ട് തോന്നിയിരുന്ന കാര്യങ്ങൾ ചിലപ്പോൾ ഇപ്പൊ അത്ര സീരിയസ് ആയിട്ട് തോന്നിയെന്ന് വരില്ല. കാരണം അതിനോട് നമ്മളെ മനസ്സ് പതുക്കെ സെറ്റ് ആയി തുടങ്ങി. കാരണം നമുക്ക് ഇമ്പോർട്ടൻസ് ഭഗവാൻ എന്നുള്ള രീതിയിൽ വരുമ്പോൾ പഴയ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളും ആസക്തികളൊക്കെ പതുക്കെ കുറഞ്ഞു വരും. അതാണ് നമ്മൾ ഗ്രാജുവലായിട്ട് നമ്മൾ ഭഗവതിയിലേക്ക് മീൻസ് ഭഗവാന്റെ ലോകത്തിലേക്ക് പോകുന്നു പറയുന്നത്. അത് പറയുന്നുണ്ട്, ഈ ജന്മത്തിൽ പറ്റിയില്ലെങ്കിൽ ചിലപ്പോൾ അടുത്ത ജന്മത്തിൽ അല്ലാണ്ട് പിന്നത്തെ ജന്മത്തിൽ അതിനുള്ള സാഹചര്യങ്ങൾ ഭഗവാൻ തന്നെ ഉണ്ടാക്കി തരും. അതാണ് ഇതിൽ ശ്ലോകത്തിൽ കൂടെ പറയുന്നത്. അടുത്ത ശ്ലോകം, ന കർത്തതും ന കർമാണി ലോകസ്യ സൃജതി പ്രഭു ന കർമ്മഫല സംയോഗം സ്വഭാവസ്തു പ്രവർത്തതേ. ശരീരസ്ഥനായ ആത്മാവ് തന്റെ ശരീരമാകുന്ന പുരത്തിന്റെ ഉടമസ്ഥൻ കർമ്മങ്ങൾ ഉണ്ടാക്കുന്നില്ല, കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നുമില്ല, കർമ്മഫലങ്ങൾ ഉണ്ടാക്കുന്നതുമില്ല. പ്രകൃതിയിലെ ത്രിഗുണങ്ങളാണ് ഇവയ്ക്കെല്ലാം കാരണം. അപ്പൊ ഞാൻ പറഞ്ഞ പോയിന്റ് തന്നെയാണ്. കാരണം ഞാൻ പറഞ്ഞല്ലോ കൂട്ടുകെട്ട്. അപ്പൊ ആ കൂട്ടുകെട്ടാണ് എന്താ ത്രിഗുണങ്ങൾ, അതാണ് പ്രകൃതി. ആ പ്രകൃതിയാണ് ഇതിന്റെ എല്ലാം പ്രശ്നങ്ങൾ. അതിന് ആത്മാവ് എപ്പോഴും പ്യുവറാണ്. കാരണം ആത്മാവ് ഒരിക്കലും കർമ്മങ്ങൾ ഉണ്ടാക്കുന്നില്ല, കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നില്ല, കർമ്മഫലങ്ങൾ ഉണ്ടാക്കുന്നതുമില്ല. അപ്പൊ എന്ത് കാരണം കൊണ്ട് ആത്മാവ് എപ്പോഴും എനിക്ക് പാപം കിട്ടിയെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഞാൻ എന്ന് പറഞ്ഞ എപ്പോഴും പ്യുവറാണ്. അപ്പൊ പിന്നെ ആർക്കാ പാപം കിട്ടുന്നത്? നമുക്ക് പാപം എന്ന് പറഞ്ഞത് നമ്മൾക്ക് അടുത്ത ശരീരം ലഭിക്കണം. അതായത് നമ്മളെ സൂക്ഷ്മ സ്ഥൂല ശരീരങ്ങൾ അല്ലെങ്കിൽ സൂക്ഷ്മ ശരീരത്തില് നമ്മളെ ചിന്തകളും അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ അതില് ശരിക്കും സഞ്ചിത കർമ്മങ്ങൾ അതിനുള്ളില് കയറി പറ്റുന്നതാണ്. അപ്പൊ അതിനനുസരിച്ചുള്ള ശരീരമായിരിക്കും അടുത്ത ജന്മത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്നത്. അതായത് ആത്മാവ് അവിടെ പ്യൂറാണ്, ആത്മാവിന് ഒരു കണക്ഷൻ ഇല്ല. ആത്മാവിന് ആത്മാവിന്റെ ഈ ചുറ്റുപാടും കണ്ടിട്ടുള്ള ആഗ്രഹങ്ങളിൽ പഞ്ചേന്ദ്രിയങ്ങള് അല്ലെങ്കിൽ പഞ്ചേന്ദ്രിയത്തിന് കിട്ടിയിട്ടുള്ള നമ്മളെ ആഗ്രഹങ്ങള് നമുക്ക് ചിലത് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാത്തതുണ്ടാവാം. ചിലപ്പോൾ ആഗ്രഹങ്ങൾ മാത്രം നിലനിൽക്കുന്നുണ്ടാവും. അപ്പൊ ആഗ്രഹങ്ങൾ ചെയ്യാന്നതിന് വേണ്ടി അടുത്ത ജന്മത്തിലേക്ക് കൊണ്ടുപോകണം ശരിക്കും. അപ്പൊ ആത്മാവിന് ഇതിലൊരു റോളും ഇല്ല. ആത്മാവ് എപ്പോഴും എന്താണ് ആനന്ദം മാത്രം അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ശരി, അതാണ് ആനന്ദം, ഓക്കെ, അങ്ങോട്ട് പോകണം. അപ്പൊ ഞാൻ പറഞ്ഞ ചെറിയ കുട്ടിയെ കമ്പയർ എടുത്താൽ മതി. ഒരു നല്ലൊരു കുട്ടീന്, ആ കുട്ടി ഒരു കൂട്ടുകെട്ടിപ്പെട്ട് അപ്പൊ അത് നോക്കിയപ്പോ കുറച്ചു നേരം നോക്കിയപ്പോ അതിന് കുറെ കാര്യങ്ങൾ മനസ്സിലായി. അപ്പൊ അടുത്തതിലേക്ക് പോയി. പക്ഷെ ആ പ്യൂറാണ്. ആ ഒരു ചെറിയ കുട്ടീനെ സംഭവിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ അവന്റെ ക്യാരക്ടർ 100% പ്യൂറാണ്. പക്ഷെ അവന്റെ പ്രോബ്ലം എന്താണ്? ഓരോടത്തുനിന്ന് ചെന്ന് ഇപ്പൊ ഒരു സിമ്പിൾ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ കൂട്ടുകെട്ടിൽ ഒരു കൂട്ടുകെട്ട് ഇപ്പൊ നല്ലതായാലും ചീത്തയായാലും ഏതെങ്കിലും ഇപ്പൊ സംഗീതം പഠിക്കുന്ന കൂട്ടുകെട്ടുണ്ടെന്നേക്ക്. അപ്പൊ ആ കൂട്ടുകെട്ടി പോയി. അപ്പൊ സംഗീതം പഠിക്കുന്നു. അത് കഴിഞ്ഞിട്ട് അടുത്ത കൂട്ടുകെട്ട് കളിക്കുന്ന കൂട്ടുകെട്ടി പോയി. അല്ലെങ്കിൽ അടുത്ത കൂട്ടുകെട്ട് ചിലപ്പോ ഇവൻ ഡ്രഗ്സ് ഉപയോഗിക്കുന്ന കൂട്ടുകെട്ടായിരിക്കും. അതിപ്പോ എന്ന് പറഞ്ഞ പോലെ തന്നെ ആത്മാവ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. പക്ഷെ ആത്മാവ് എന്ന് പറയുന്നത് നമ്മൾ സിമ്പിൾ ആയിട്ട് കണക്കൂട്ടുമ്പോ ഒരു ചെറിയ കുട്ടീനായിട്ട് കണക്കൂട്ടുക. അപ്പൊ ആ കുട്ടിക്ക് യാതൊരു ഇതിൽ റോളില്ല. അതിന്റെ ചുറ്റുപാടുകളാണ് ഇതിനെല്ലാത്തിനും ലിങ്ക്. അതായത് ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെ സംഗീതത്തിൽ നിന്ന് അടുത്തത് കളിയിലേക്ക് പോകുമ്പോൾ ഒരു ജന്മത്തിൽ നിന്ന് അടുത്ത ജന്മത്തിലേക്ക് പോകണമെന്ന് മാത്രം ചിന്തിച്ചാൽ മതി. അപ്പൊ ഇത് പെട്ടെന്ന് മനസ്സിലാവും. അപ്പൊ കൃഷ്ണബോധത്തിനുമുള്ളവർ ഭൗതിക ശരീരത്തിന്റെ എല്ലാ ബാഹ്യന്തര പ്രവർത്തനത്തിൽ നിന്നും മുക്തനാണ്. അപ്പൊ ശരിക്കും പ്യൂരിറ്റി നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഇതെല്ലാതും ഡ്രാമയിൽ നിന്ന് മനസ്സിലാവും. അതൊന്ന് 14-ാമത്തെ ഒന്നുകൂടെ അത് വായിക്കാം. സ്മരണാതീത കാലം മുതൽക്ക് തന്നെ അവിദ്യയാണ് ശരീര ക്ലേശങ്ങൾക്ക് ദുഃഖത്തിന് കാരണം. ഇവിടെ അവിദ്യ എന്ന് വേർഡ് ഉപയോഗിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അജ്ഞാനം എന്ന് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാൻ അറിയാതിരിക്കുക, അതാണ് അജ്ഞാനം. അപ്പൊ അവർക്ക് എപ്പോഴും
എന്തായിരിക്കും? ദുഃഖങ്ങളായിരിക്കും കാരണം. ക്ലേശങ്ങളും ദുഃഖത്തിനും കാരണമാകുന്നത് അജ്ഞാനമാണ്, അല്ലെങ്കിൽ അവിദ്യയാണ്. അതിന് പറഞ്ഞത്. പിന്നെ ശരീരത്തിന്റെ പ്രവർത്തനങ്ങളിൽ നിന്ന് ജീവൻ ഒഴിഞ്ഞു നിൽക്കുകയാണെങ്കിൽ ആ കർമ്മഫലങ്ങളിൽ നിന്ന് മുക്തനാകാം. അപ്പൊ എന്താ? ജീവൻ ശരീരത്തിന്റെ പ്രവർത്തനം. അപ്പൊ നമുക്കറിയാം ദുഃഖങ്ങൾക്ക് കാരണം ശരീരത്തിന്റെ പ്രവർത്തനങ്ങളാണ്. അപ്പൊ അതിൽ നിന്ന് നമ്മൾ മാറി നിൽക്കണം. അപ്പൊ ശരീരത്തിന്റെ പ്രവർത്തനങ്ങൾ മാറി നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഭൗതികമായിട്ട് പല കാര്യങ്ങളും ചെയ്തു പോകണ്ടാവും. അതല്ല ഉദ്ദേശിക്കുന്നത്. നമ്മൾ ശരീരത്തിന് വേണ്ടി നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. നമ്മൾ ചില കാര്യങ്ങളും ആത്മാവിന് വേണ്ടി ചെയ്യാം. ശരീരം ആത്മാവിന് വേണ്ടിയിട്ടുള്ള രീതിയിൽ നമ്മൾ മാറ്റണം. അതാണ് പറയുന്നത്. ദിവ്യമായ കൃഷ്ണാവബോധം കൊണ്ട് ഈ കടലിൽ നിന്ന് രക്ഷ നേടുക. അത് മാത്രമേ ഈ പ്രശ്നത്തിന് പരിഹാരമായുള്ളൂ. എല്ലാ കഷ്ടപ്പാടിനും ഉത്തരമായ നിവാരണോപായവും അത് മാത്രം. അപ്പൊ നമ്മൾ സംസാര സാഗരം, ഈ സാഗരം, ഈ ലോകത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടാം. അതിന്റെ മാർഗങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്നാണ് ഈ ശ്ലോകത്തിൽ കൂടെ പറഞ്ഞു തരുന്നത്. അടുത്തത് നാതേ കശ്ചിത് പാപം നൈവ സുഹൃതം വിഭു അജ്ഞാനേനാവൃതം ജ്ഞാനം തേന മുഹ്യതി ജദ്ദവ. സർവേശ്വരൻ ആരുടെയും പുണ്യപാപങ്ങൾ സ്വീകരിക്കുന്നില്ല. യഥാർത്ഥ ജ്ഞാനത്തെ മൂടിയിരിക്കുന്ന അജ്ഞാനം കാരണമാണ് ജീവജാലങ്ങൾ വ്യാമോഹിതരാകുന്നത്. അപ്പൊ പിന്നെ ഇതില് ഭഗവാനെ പറ്റി ഭഗവാൻ പറഞ്ഞു തരണം നമുക്ക്. സർവേശ്വരൻ ആരുടെ പുണ്യപാപങ്ങൾ സ്വീകരിക്കുന്നില്ല. അപ്പൊ ചിലവർക്ക് നല്ലത് ചെയ്തു കൊടുക്കുന്നു ഭഗവാൻ, എനിക്ക് നല്ലത് തരുന്നില്ല, അങ്ങനെയൊക്കെ ചിന്താഗതി ഉണ്ടല്ലോ. അതിന്റെ ഒരു ശരിക്കും സിമ്പിൾ ആയിട്ട് പറഞ്ഞാണ് ആരുടെയും പുണ്യപാപങ്ങൾ ഭഗവാൻ സ്വീകരിക്കുന്നില്ല. ഞാൻ നല്ലത് ചെയ്തു അപ്പൊ ഭഗവാൻ എനിക്ക് നല്ലത് ചെയ്തു തന്നു, അല്ലെങ്കിൽ ഞാൻ തെറ്റ് ചെയ്തു അപ്പൊ ഭഗവാൻ എനിക്ക് തെറ്റ് ചെയ്തു, ഭഗവാൻ എനിക്ക് പണിഷ്മെന്റ് ചെയ്തു, ഞാൻ നല്ല ചെയ്തു ഭഗവാൻ എനിക്ക് അനുഗ്രഹം. ഇതൊന്നും ഭഗവാൻ ചെയ്യില്ല. അതിന് ഭഗവാൻ പറഞ്ഞിട്ടുള്ള ശ്ലോകണത് സർവേശ്വരൻ ആരുടെയും പുണ്യപാപങ്ങൾ സ്വീകരിക്കുന്നില്ല. അപ്പൊ അതിന്റെ സാധാരണ രീതിയിലുള്ള ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു കുറ്റം ചെയ്തു, ഭഗവാൻ തിരിച്ച് എനിക്ക് അതിനനുസരിച്ച് പണിഷ്മെന്റ് തന്നു. ഞാനൊരു ശരി ചെയ്തു, ഭഗവാൻ അനുസരിച്ച് എനിക്ക് നല്ല കാര്യങ്ങൾ ചെയ്തു. അത് പറഞ്ഞ് സർവേശ്വരൻ ആരുടെയും പുണ്യപാപങ്ങൾ സ്വീകരിക്കുന്നില്ല എന്ന് പറഞ്ഞത്. യഥാർത്ഥ ജ്ഞാനത്തെ മൂടിയിരിക്കുന്ന അജ്ഞാന കാരണമാണ് ജീവജാലങ്ങൾ വ്യാമോഹിതരാകുന്നത്. അപ്പൊ അജ്ഞാനം, യഥാർത്ഥ ജ്ഞാനം നമുക്കറിയാം. യഥാർത്ഥ ജ്ഞാനം എന്ന് പറഞ്ഞാൽ ഭഗവാൻ അറിയാത്തത് കാരണം കൊണ്ടാണ് ഇതൊക്കെ പ്രശ്നം. ഭഗവാൻ എന്താണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് പുണ്യപാപം അതൊന്നും പ്രശ്നമില്ല. അപ്പൊ അജ്ഞാനമാണ് നമ്മുടെ പ്രശ്നം എന്നാണ് ഈ ശ്ലോകത്തിൽ കൂടെ പറഞ്ഞു തരുന്നത്. അത് ഭഗവാൻ അതിന് ഞാൻ വേറെ രീതി പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഭഗവാൻ പുണ്യപാപങ്ങൾ ഏൽക്കില്ല എന്ന് പറഞ്ഞതിന്റെ വേറൊരു കോണ്ടസ്റ്റിൽ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാല്, ഇപ്പൊ നമ്മളൊരു വീട്ടിൽ അരച്ചന്റെ അമ്മയുടെ മകൻ ചില കുട്ടികൾക്ക് ചിലപ്പോൾ വളരെ പ്രശ്നക്കാരനായിരിക്കും. പക്ഷെ അവരെ ഒരിക്കലും സ്വന്തം അച്ഛനാലും അമ്മ ഒരിക്കലും ആ കുട്ടിനെ ഒരിക്കലും ഇത് ചെയ്യില്ല, ഉള്ളോണ്ട് അവനെ റിജക്റ്റ് ചെയ്യില്ല, അല്ലേ? ശരിയായിരിക്കാം, അത് തന്നെ. അതിന് പുണ്യപാപങ്ങൾ ഭഗവാൻ ഏറ്റെടുക്കില്ല എന്ന്. കാരണം ഭഗവാൻ എല്ലാവർക്കും കരുണാമയനാണ്. ഭഗവാൻ എല്ലാവരിലും കരുണാമയനാണ്. അപ്പൊ ഒരാൾ തെറ്റ് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാളെ തെറ്റ് ഭഗവാൻ അതിന്റെ ഡ്യൂട്ടീസ് ഇൻഡയറക്റ്റ് ആയിട്ട് അതിന് ഭഗവാൻ സർവേശ്വരനാണ്. പക്ഷെ ഒരു റൂൾസ് ഉണ്ട്, ആ റൂൾസിലാണ് നമ്മൾ ചെന്ന് പെടുന്നത്. അതാണ് ഭൗതിക നിയമം എന്ന് പറയുന്നത്, അതാണ് പ്രകൃതി നിയമം എന്ന് പറയുന്നത്. ആ ഭൗതിക നിയമത്തിൽ നമ്മൾ പെട്ട് കറങ്ങും. പക്ഷെ ഭഗവാൻ അതില് റോളില്ല. ഭഗവാൻ ആരെ പുണ്യോ പാപോ ഏറ്റെടുക്കില്ല. അതാണ് ഇതിൽ പറയുന്നത്. അതിൽ 15ാമത്തെ ശ്ലോകം ഒന്നും കൂടെ പറയുമ്പോ ജ്ഞാനം, ഐശ്വര്യം, ബലം, കീർത്തി, സൗന്ദര്യം, വൈരാഗ്യം എന്നിവ തികഞ്ഞതാണ് സർവേശ്വരനായ വിഭു. അത് ഭഗവാനെ പറ്റി ഒന്ന് പറയുന്നതാണ്. ഭഗവാൻ പറയുമ്പോ 6 ഐശ്വര്യം, അഷ്ടൈശ്വര്യങ്ങൾ എന്നാണല്ലോ പറയാം, 6 ഐശ്വര്യങ്ങൾ. അപ്പൊ 6 ഐശ്വര്യങ്ങളിലെ ജ്ഞാനം നമുക്കറിയാം. ജ്ഞാനം, ഐശ്വര്യം, ബലം, കീർത്തി, സൗന്ദര്യം, വൈരാഗ്യം അല്ലെങ്കിൽ ത്യാഗം, ഇതെല്ലാതും കൂടിയിട്ടുള്ളതാണ് ഭഗവാൻ. അല്ലെങ്കിൽ ഇതിന്റെ അൾട്ടിമേറ്റ്, ജ്ഞാനത്തിന്റെ ഏറ്റവും വലിയ അൾട്ടിമേറ്റ്, ഐശ്വര്യത്തിന്റെ ഏറ്റവും ഇൻഫിനിറ്റി അത് ഭഗവാനായിരിക്കും. ബലം, എത്രയും ബലം ഉണ്ടാവും, കീർത്തി, ഇതൊക്കെ ഭഗവാൻ. ഇത്രയും ഗുണങ്ങൾ ഒന്നിച്ച് ആരെങ്കിലും കണ്ടോ അവരെ നമുക്ക് ഭഗവാൻ എന്ന് പറയും. അതായത് അൺലിമിറ്റഡ്, നമുക്ക് ഇമേജ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ഈ 6 ഗുണങ്ങളെ ആരെയിൽ കണ്ടോ ആ വ്യക്തി വിഭു ആയിരിക്കും, അല്ലെങ്കിൽ ഭഗവാനായിരിക്കും എന്നാണ് ഇതിൽ കൂടെ പറഞ്ഞു തരുന്നത്. പിന്നെ ഭഗവാന് വിഭുവായിരിക്കുമ്പോൾ ജീവൻ വെറും അണുവാണ്. അപ്പൊ നമ്മുടെ ജീവൻ എന്ന് പറഞ്ഞത് വിഭുവിനെ കമ്പയർ ചെയ്യുമ്പോൾ, ഭഗവാനെ കമ്പയർ ചെയ്യുമ്പോൾ അണു മാത്രമാണ്. അണു ആണെങ്കിൽ ഭഗവാന്റെ അംശം തന്നെയാണ്. അതാണ് ഇതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം. പിന്നെ ജീവാത്മാവായതുകൊണ്ട് അവന് സ്വന്തമായി ചിന്തിക്കാനും ആഗ്രഹിക്കാനും കഴിവുണ്ട്. അപ്രകാരമുള്ള ആഗ്രഹങ്ങളും നിവർത്തി സർവശക്തനായ ഭഗവാന് മാത്രമേ സാധിച്ചു കൊടുക്കാനായി. അപ്പൊ ജീവാത്മാവിന് ശരിക്കും എന്ത് സ്വതന്ത്രമായിട്ട് ചിന്തിക്കാൻ പ്രവർത്തിക്കാനുള്ള കഴിവുണ്ട്. അപ്പൊ അതിനനുസരിച്ച് ഭഗവാൻ ആ കാര്യങ്ങൾ
ചെയ്തു കൊടുക്കും. അപ്പൊ അതെന്ന് പറഞ്ഞാൽ നമുക്ക് നെഗറ്റീവ് ചെയ്യണമെങ്കിൽ നെഗറ്റീവ് ചെയ്യാം, പോസിറ്റീവ് ചെയ്യണമെങ്കിൽ പോസിറ്റീവ് ചെയ്യാം. പക്ഷെ അതെല്ലാം കഴിഞ്ഞിട്ട് ഇതിന്റെ എല്ലാതും പ്രശ്നം ഭഗവാനിൽ വെക്കരുത്. കാരണം ഭഗവാൻ ഇതിന്റെ പാർട്ടല്ല, അതിന് ഓരോ റൂൾസുകൾ ഉണ്ട്, അതിനനുസരിച്ച് കാര്യങ്ങൾ ചെയ്തു പോകും. നമ്മ സാധാരണ രീതിയിൽ ലിക്കർ ഉപയോഗിക്കരുതെന്ന് പറഞ്ഞ് ലിക്കർ നമുക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം, പക്ഷെ അതിന്റെ പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ ഹോസ്പിറ്റലിൽ പോകേണ്ടി വരും, അത് മാത്രമേ ഉള്ളൂ. അപ്പൊ അതേപോലെ തന്നെയാണ് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾക്ക് കർമ്മഫലങ്ങൾ ലഭിക്കുന്നത്. അത്ര നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കാവുന്നതുള്ളൂ. ജീവാത്മാവ് ആഗ്രഹിക്കാവുന്ന പ്രത്യേക സാഹചര്യത്തിൽ കർമ്മ പ്രതികർമ്മങ്ങൾക്ക് ഭഗവാൻ ഒരിക്കലും ഉത്തരവാദിത്തല്ല. ഇത് തന്നെയാണ് പറഞ്ഞത്. ജീവാത്മാവ് ആഗ്രഹിച്ചേക്കാവുന്ന പ്രത്യേക സാഹചര്യത്തിന്റെ കർമ്മ പ്രതികർമ്മങ്ങൾ നമുക്ക് എന്ത് വേണമെങ്കിലും ആഗ്രഹിക്കാം, നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം, പക്ഷെ അത് ഭഗവാൻ ഒരിക്കലും ഉത്തരവാദിയല്ല. അതായത് എല്ലാം ഞാൻ ചെയ്തിട്ട് ഇനി ഭഗവാന്റെ കയ്യിൽ വെച്ച് കൊടുക്കാൻ പറ്റില്ല എന്ന് സാധാരണ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാല്. കാരണം ഭഗവാൻ അതിന്റെ അക്സെപ്റ്റ് ചെയ്യില്ല. പാപവും പുണ്യൊന്നും ഭഗവാൻ എടുക്കില്ല. അത് പ്രകൃതി നിയമമാണ്. പ്രകൃതിയിൽ ഒരു കാര്യം ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് പ്രകൃതി. ഇപ്പൊ നമ്മുടെ നാട്ടില് കുറെ നിയമവ്യവസ്ഥയുണ്ട്. ആ നിയമവ്യവസ്ഥ അത് പ്രധാനമന്ത്രിക്ക് അതിൽ റോളില്ല. മനസ്സിലായി? ഞാനിപ്പോ എന്തെങ്കിലും ഒരാളായിട്ട് ചെയ്തു കഴിഞ്ഞാൽ പ്രധാനമന്ത്രി ഇടപെടില്ല. അത് നിയമമാണ്. ആ നിയമത്തിൽ തെറ്റ് കഴിഞ്ഞാൽ നിയമമായിട്ടുള്ള നമുക്ക് ജഡ്ജിമാരുണ്ട്, പോലീസുണ്ട്, അവരവരെ കാര്യങ്ങൾ ചെയ്ത് നമ്മൾ ജയിലിലുണ്ടെങ്കിൽ ജയിലിലിടും, അല്ലെങ്കിൽ നമുക്ക് അപ്രിസിയേഷൻ ലെറ്റർ കിട്ടണമെങ്കിൽ അപ്രിസിയേഷൻ ലെറ്റർ കിട്ടും. നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നല്ലത് കിട്ടും. അതല്ല, നല്ല ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അല്ല. അതിൽ പ്രധാനമന്ത്രിക്കും അങ്ങനത്തെ അതില്ല. ഇതൊരു സിസ്റ്റമാണ്. ആ സിസ്റ്റം തന്നെ ഉണ്ടായിട്ട് ഇതിൽ പറഞ്ഞു തരുന്നത്. പിന്നെ സമ്പ്രദായാവസ്ഥയിൽപ്പെട്ടതുകൊണ്ട് ബദ്ധനാത്മാവ് താനാണ് ഈ ശരീരം എന്ന് ധരിക്കുകയും ജീവിതത്തിലെ താൽക്കാലികമായ സുഖദുഃഖങ്ങൾക്ക് വിധേയനാവുകയും ചെയ്യുന്നു. അപ്പൊ അത് ഒരു ഇങ്ങനെ അറിയാത്ത കാരണം കൊണ്ട് അജ്ഞാനത്തിൽ വരുന്ന പ്രശ്നമാണ് ഇതെന്ന് പറയുന്നത്. ജീവാത്മാവിന്റെ സാന്തത സഹചാരിയായ പരമാത്മാവിന് അവന്റെ എല്ലാ അഭിലാഷങ്ങളും അറിയാൻ കഴിയും. അപ്പൊ നമുക്കറിയാം എല്ലാവരുടെയും ആത്മാവിൽ കൂടി ജീവാത്മാവും പരമാത്മാവും ഉണ്ടെന്നാണ്. ജീവാത്മാവും ഉണ്ട്, പരമാത്മാവും ഉണ്ട്. അപ്പൊ ശരിക്കും പരമാത്മാവിന് ശരിക്കും എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാൻ കഴിയും. കാരണം ജീവാത്മാവിന്റെ കൂടെ തന്നെയാണ് നിൽക്കുന്നത്. അതാണ് ഇതിൽ കൂടെ പറയുന്നത്. ഭഗവാൻ അവന്റെ ആഗ്രഹങ്ങൾ അർഹതയ്ക്ക് അനുസരിച്ച് നിവർത്തിച്ചു കൊടുക്കുന്നു. ഒരാൾ കൃഷ്ണൻ ആഗ്രഹിക്കുകയാണെങ്കിൽ ഭഗവാൻ പ്രത്യേകിച്ച് ശ്രദ്ധ വെച്ച് ഭഗവത് പ്രാപ്തിക്കുള്ള ശാശ്വതമായ സുഖം നേടാൻ ഉതകുന്ന വിധത്തിൽ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. അപ്പൊ നമുക്ക് എന്താണ് ആഗ്രഹം, അപ്പൊ അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ ഭഗവാൻ ചെയ്തു കൊടുക്കും. അതാണ് ഭഗവാന്റെ കരുണ എന്ന് പറയുന്നത്. അതിന് നമ്മൾ സിമ്പിൾ ആയിട്ട് നമ്മളെ ലൈഫിൽ നമ്മളെ മക്കളോ അല്ലെങ്കിൽ നമ്മളെ അച്ഛനമ്മ ആയിരിക്കും നമുക്ക് ഇഷ്ടമുള്ള വ്യക്തികൾ, അവർ തെറ്റാണ് ചെയ്യണമെന്ന് അറിയാം. അത് നമുക്ക് പല കാര്യങ്ങൾ ചെയ്യുമ്പോൾ പക്ഷെ നമുക്ക് അവരോടുള്ള ആ സ്നേഹം, ആ കരുണ കൊണ്ട് അവർക്ക് വേണ്ടിയിട്ടുള്ള, ഇപ്പൊ ചെറിയ കുട്ടിക്ക് നമ്മള് ചോക്ലേറ്റ് വാങ്ങിച്ചു കൊടുക്കണം. നമുക്കറിയാം ചോക്ലേറ്റ് അത്ര നല്ലതല്ല, അത് പ്രശ്നങ്ങളുണ്ടാവും. പക്ഷെ എന്നിരുന്നാലും നമ്മൾ എന്ത് കൊടുക്കണം, ആ കുട്ടിനോടുള്ള ആഗ്രഹം അല്ലെങ്കിൽ അവന്റെ ആഗ്രഹം നമ്മൾ തീർത്തു കൊടുക്കണതാണ് ചെയ്യാൻ എന്നത് പറഞ്ഞ പോലെ തന്നെ ഭഗവാന്റെ കാര്യം പറഞ്ഞത്. ഒരാൾ കൃഷ്ണ ആഗ്രഹിക്കുകയാണെങ്കിൽ ഭഗവാൻ ശ്രദ്ധ വധിച്ച് ഭഗവത് പ്രാപ്തിക്കുള്ള ശാശ്വത സുഖം നേടാനുള്ള വിധത്തിൽ പ്രോത്സാഹനം. അപ്പൊ എന്താണ് ആഗ്രഹം? ഇപ്പൊ ഭക്തനാവാനാണ് ആഗ്രഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചെയ്തു കൊടുക്കും. ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ ചെയ്യാനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചെയ്തു കൊടുക്കും. പക്ഷെ അത് നിയമവ്യവസ്ഥയിലായിരിക്കും. അതിന്റെ പ്രോബ്ലം. സർവേശ്വരൻ ആരെയും ഇഷ്ടപ്പെടുകയോ വെറുക്കുകയോ ചെയ്യുന്നില്ല. അങ്ങനെ തോന്നുമെങ്കിൽ, അത് ഞാൻ പറഞ്ഞ പോയിന്റ് തന്നെയാണ്, ഭഗവാൻ എല്ലാവർക്കും സന്തോഷം തരുന്നവനാണ്. അപ്പൊ ഒരിക്കലും ഒരാളെയും വെറുക്കിയില്ല. അവൻ തെറ്റ് ചെയ്തു കഴിഞ്ഞു. അത് കാരണം ഞാൻ പറഞ്ഞില്ല, ഒരു നിയമവ്യവസ്ഥയാണ്. ആ നിയമവ്യവസ്ഥയിൽ നമുക്ക് പല കാര്യങ്ങളും അനുഭവപ്പെടുന്നല്ലാതെ ഭഗവാൻ ഒരിക്കലും ഒരു വ്യക്തിയോട് ദുഃഖമോ സന്തോഷമോ ഒന്നുമില്ല. അങ്ങനെയാണ് ഉദാസീനെന്ന് പറയുന്നത് ആ കാര്യം. പക്ഷെ ഒരു ഭക്തന്റെ ലെവലിലേക്ക് ഉയർന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ഭഗവാൻ നേരിട്ട് അവരെ ഏറ്റെടുക്കും. ബാക്കി എല്ലാതും ബാഹ്യമായിട്ടുള്ള ഭൗതികമായിട്ടുള്ള കാര്യത്തിന് നിയമത്തിൽ കിടന്നിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. ജ്ഞാനനേനാതു 16ാമത്തെ ശ്ലോകം. ജ്ഞാനനേനാതു ജ്ഞാനം യേഷം നാശിതമാത്മന ദേശമാദിത്യവജ്ഞാനം പ്രകാശയതി തത്പരം. അജ്ഞാനത്തെ നശിപ്പിക്കുന്ന ജ്ഞാനം കൊണ്ട് ഒരാൾ പ്രകാശിതനാകുമ്പോൾ പകൽ സമയത്ത് സൂര്യൻ എല്ലാം പ്രകാശിക്കുന്നത് പോലെ അയാളുടെ ജ്ഞാനം എല്ലാം വെളിപ്പെടുകയും ചെയ്യുന്നു. അപ്പൊ ഇതിൽ പറയുന്നത് നമ്മൾ എന്തിനാ ആ ജ്ഞാനം ഉണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്കറിയാം ഇരുട്ടിനെ മാറ്റുന്നത് അസത്വമ തമസ്
രേഷ്മ ഓക്കെ. പറയുന്നത് അജ്ഞാനത്തെ നശിപ്പിക്കുന്ന ജ്ഞാനം കൊണ്ട് ഒരാൾ പ്രകാശിതനാകുമ്പോൾ പകൽ സമയത്ത് സൂര്യൻ എല്ലാം പ്രകാശിപ്പിക്കുന്നത് പോലെ അയാളുടെ ജ്ഞാനം വെളിപ്പെടുത്തുന്നു. അപ്പൊ നമുക്കറിയാം ഇരുട്ടത്ത് വെളിച്ചം വരുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇരുട്ട് മാറി പോകും. തമസോമ ജ്യോതിർഗമയ എന്ന് പറയില്ല. അപ്പൊ കാരണം തമസ് ജ്യോതിർ ഉണ്ടെങ്കിൽ അവിടെ തമസ് ഉണ്ടാവില്ല. അതാണ് ഇതില് പറഞ്ഞു തരുന്നത്. അതായത് ആ ജ്യോതിർ എന്ന് പറഞ്ഞത് ഭഗവാന്റെ ജ്ഞാനം, ഭഗവാനെ പറ്റിയിട്ടുള്ള ജ്ഞാനം വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഓട്ടോമാറ്റിക് അജ്ഞാനം മാറുകയും നമുക്ക് അതിൽ ഉയർച്ച കിട്ടുകയും ചെയ്യും. അപ്പൊ നമ്മളെ ജ്ഞാനം എന്ന് പറഞ്ഞത് ഇരുട്ട് എന്ന് നമുക്ക് ചിന്തിക്കാം. പിന്നെ 16-ാമത്തെ ഇതിലല്ലേ പറഞ്ഞത്. ഓക്കെ. കൃഷ്ണാബോധം ഉദിക്കുമ്പോൾ പകൽ വെളിച്ചം എന്ന പോലെ സർവ്വതും പ്രകാശമായി തീരും. കൃഷ്ണനെ മറന്നവർ തീർച്ചയായും പരിഭ്രാന്തരാവുക തന്നെ ചെയ്യും. കൃഷ്ണാബോധം കൈവന്ന ഒരാൾ നിന്ന് യഥാർത്ഥ ജ്ഞാനം ലഭ്യമാവും. ഈശ്വരന്റെ ഒരു പ്രതിനിധിയെ കണ്ടുമുട്ടുമ്പോൾ മാത്രം ഒരാൾക്ക് ഈശ്വരനെയും ഈശ്വരനുമായുള്ള തന്റെ ബന്ധത്തെക്കുറിച്ചും അറിയാൻ കഴിയുന്നുള്ളൂ. തനിക്ക് ആധ്യാത്മിക ജീവിതത്തിൽ വ്യക്തിത്വമുണ്ടെന്ന് മനസ്സിലാക്കലാണ് യഥാർത്ഥ ജ്ഞാനം. ഇത് ഇത്തരം ഇതിലെ ഏറ്റവും ഇമ്പോർട്ടൻസ് താഴത്തെ പോയിന്റ് ആണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കിയൊക്കെ നമുക്ക് അറിയാവുന്നതാണ്. ഒന്ന് നമുക്ക് ആചാര്യന്മാരെ നമുക്ക് കണക്ട് ചെയ്താലോ നമുക്ക് ആത്മീയമായിട്ടുള്ള ഉന്നതി ഉണ്ടാവുള്ളൂ. കാരണം ഭഗവാന്റെ പ്രതിനിധിയാണ്, അല്ലെങ്കിൽ സത്യം ഭഗവാനെ മനസ്സിലാക്കിയവരാണ് ആചാര്യന്മാര്. അത് കാരണമാണ്. അല്ലാണ്ട് നമുക്ക് ഭഗവാനെ നേരിട്ടൊന്നും നമുക്ക് മനസ്സിലായിട്ടില്ല. നമുക്ക് അത്രയും ലെവലിലുള്ള ആത്മീയ ശക്തിയോ അല്ലെങ്കിൽ ഭക്തിപരമോ ഉയർന്നിട്ടില്ല. അപ്പൊ എന്താ സംഭവിക്കുന്നത്? നമ്മൾ ആചാര്യന്മാര് ത്രൂ ആണ്. അവരെ സത്യം മനസ്സിലാക്കിക്കൊണ്ട് അതുകൊണ്ട് അവർ പറയുന്ന വഴിയിൽ കൂടെ നമുക്ക് പോയി കഴിഞ്ഞാൽ ഭഗവാനിലേക്ക് കണക്ട് ചെയ്യാൻ പറ്റും. കാരണം നമ്മൾ ഉറങ്ങിക്കെടുക്കണം. നമ്മുടെ മനസ്സിലുള്ളതാണ് ഭഗവാന്റെ ശക്തി. കാരണം നമ്മളെ പരമാത്മാവ് നമ്മളെ കൂടെ ഉണ്ട്. പക്ഷെ അതിന്റെ ഒരു മൂഢബല അജ്ഞാനം നമ്മളെ മാറ്റണം. അത് ശരിക്കും ആചാര്യന്മാർക്ക് കഴിയുള്ളൂ. കാരണം അവരത് അനുഭവിച്ചറിഞ്ഞാണ് എങ്ങനെ മാറ്റണം എന്ന് അവർക്കറിയാം. നമ്മളിപ്പോ എന്തെങ്കിലും ഒരു കവർ ഒട്ടും തുറക്കാത്ത വ്യക്തിയാണ്, ഇപ്പൊ മൊബൈൽ ഓപ്പൺ ചെയ്യാൻ അറിയണം, നമ്മൾ എന്താ ചെയ്യുക? ഓട്ടോമാറ്റിക് ആയിട്ട് നമ്മൾ മൊബൈൽ ഷോപ്പിൽ കൊണ്ടുപോകും. കാരണം അത് അവർക്കറിയാം, അത് ഓപ്പറേറ്റ് ചെയ്യാൻ അറിയാം. നമ്മൾ തുറന്നു കഴിഞ്ഞാൽ 10 കഷ്ണമായിട്ട് ഇരിക്കാൻ നേരം നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ പോലെ ആചാര്യന്മാർക്ക് ആ സത്യം തിരിച്ചറിഞ്ഞ കാരണം കൊണ്ട് അത് അവർ വളരെ എളുപ്പത്തിൽ തന്നെ അതെങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് അവർക്ക് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ അടുത്തത്, തനിക്ക് ആധ്യാത്മിക ജീവിതത്തിൽ വ്യക്തിത്വമുണ്ടെന്ന് മനസ്സിലാക്കാണ് യഥാർത്ഥ ജ്ഞാനം. അപ്പൊ ജ്ഞാനം എന്ന് പറയുമ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കുക, ആത്മാവുണ്ട്, ആത്മാവിനൊരു വ്യക്തിത്വമുണ്ട്. അതിന് ഇതിലെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. നമ്മൾ കൃഷ്ണഭഗവത്തിൽ പഠിക്കുന്നത് അതിന് മറ്റുള്ള മാർഗങ്ങളിൽ നിന്നും മറ്റുള്ള മായാവാദി സിദ്ധാന്തം അങ്ങനെ പല കാര്യങ്ങളിൽ നിന്ന് ഡിഫറെന്റ് ആയിട്ട് നമ്മൾ കൃഷ്ണബോധത്തിൽ അല്ലെങ്കിൽ വൈഷ്ണവ രീതിയിൽ നമ്മൾ പഠിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വ്യക്തിത്വമുണ്ട്. അതാണ് ഇമ്പോർട്ടൻസ്. ഞാൻ എന്നുള്ള വ്യക്തി അത് എന്നും ഞാൻ നിലനിൽക്കുന്നുണ്ട്. ഇന്നലെ ഇന്നും നാളെയും അത് ഞാൻ തന്നെയാണ്. അതിന് ആത്മാവിന് മരണമില്ല. നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ 2-ാം അധ്യായത്തില്. അപ്പൊ അതായത് ഒരിക്കലും മരണമില്ല, ആത്മാവിന് ഒരിക്കലും മരണമില്ല, ജനനമില്ല എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ ജനനവുമില്ല മരണമില്ലെങ്കിലും അത് മായയല്ല, അതിനൊരു വ്യക്തിത്വമുണ്ട്. വ്യക്തിത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അതിൽ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഒരു പച്ചക്കിളി, ഒരു കിളി, ആ കിളി പച്ചക്കിളി ഒരു മരത്തിന് പച്ചമരത്തിൽ ഇരുന്ന് കഴിഞ്ഞാലും ആ പച്ചക്കിളി കാണുമ്പോ ഒറ്റയടിക്ക് നമ്മൾ നോക്കുമ്പോൾ എന്താണ് പച്ചമരത്തിൽ പച്ചക്കിളി ഇരുന്ന് നമുക്ക് മനസ്സിലാവില്ല. പക്ഷെ പച്ചക്കിളി എന്ന് പറഞ്ഞ ഒരു സബ്ജക്റ്റ് അവിടെ ഉണ്ട്. അതാണ് ആത്മാവ്. ആത്മാവ് നമ്മള് എപ്പോഴും പെർമനന്റ് ആണ്. അതിനൊരു വ്യക്തി രൂപമുണ്ട്. ഇപ്പൊ ഭഗവാന് ഒരു രൂപമുണ്ട്. അപ്പൊ വ്യക്തിത്വം അതിന് നമ്മുടെ മൂല സ്വരൂപമുണ്ട്. അപ്പൊ ഒരു യഥാർത്ഥ അതാണ് ശരിക്കും. അത് നമുക്ക് മനസ്സിലായി കഴിയുമ്പോൾ നമുക്ക് ഒരു വ്യക്തിത്വം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാവും. അത് ഭൗതികമായിട്ടുള്ള വ്യക്തിത്വമല്ല, ആത്മീയമായിട്ടുള്ള ഒരു വ്യക്തിത്വമാണ്. അതിന് തനിക്ക് ആധ്യാത്മിക ജീവിതത്തിൽ വ്യക്തിത്വമുണ്ടെന്ന് മനസ്സിലാക്കുന്നതാണ് യഥാർത്ഥ ജ്ഞാനം. അടുത്തത് 17-ാമത്തെ, തന്നിഷ്ടാസ്തത്പരായണ ഗച്ഛന്ത പുനരാവൃത്യം ജ്ഞാനനിർദ്യസ്ത കൽമഷ. ബുദ്ധിയും മനസ്സും വിശ്വാസവും ആശ്രയമെല്ലാം പരമ്പൊരുളിൽ കൃഷ്ണനെ ഉറപ്പിച്ചു നിർത്തുമ്പോൾ പരിപൂർണ ജ്ഞാനത്താൽ സംശയങ്ങൾ ഒഴിഞ്ഞ് മുക്തിമാർഗത്തിൽ മുന്നേറുന്നു. അപ്പൊ നമ്മളെ മുക്തിമാർഗം എന്താണെന്ന് പറഞ്ഞു. നമ്മളെങ്ങനെ മുക്തിമാർഗത്തിൽ മുന്നേറണ്ടെന്ന് വെച്ച് കഴിഞ്ഞു കഴിഞ്ഞാലാണ് അതേ പറഞ്ഞ നമ്മളെ ശരീരം, ആത്മാവ് ബാക്കിയുള്ള കാര്യങ്ങൾ ഉപയോഗിച്ചിട്ട് നമ്മൾ മുന്നേറാം. അത് നമ്മൾ പറഞ്ഞില്ലേ, പഞ്ചേന്ദ്രിയങ്ങളൊക്കെ, കുതിരകളും അതുപോലെ തന്നെ തേരാളിയും സാരഥിയും
ഇവരൊക്കെ അത് ഒരു സിസ്റ്റമാണ്. അപ്പൊ അതിലെന്താ വെച്ചാൽ ആത്മാവ് ഇതിനൊക്കെ ഉപയോഗപ്പെടുത്തുന്ന ചെയ്യേണ്ടത്. അപ്പോഴോ നമ്മളെ കുതിരകളെ നിയന്ത്രിച്ച് രഥത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. രഥമായ ശരീരത്തെ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ തേരാളിക്ക് അതെങ്ങനെ കൺട്രോൾ ചെയ്യണമെന്ന് അറിയണം. അത് മനസ്സിനെ ബുദ്ധിനെ ഒക്കെ കൺട്രോൾ ചെയ്യണം. അതെന്ന് പറഞ്ഞാൽ ബുദ്ധിയും മനസ്സും വിശ്വാസവും ആശ്രയങ്ങളെല്ലാം പരമ്പരയിൽ കൃഷ്ണൻ ഉറപ്പിച്ചു നിർത്തുമ്പോൾ പരിപൂർണ്ണ ജ്ഞാനത്തിൽ സംശയങ്ങൾ ഒഴിഞ്ഞ് മുക്തിമാർഗത്തിലേക്ക് മുന്നേറുന്നു. അതായത് നമ്മുടെ രഥം, അതായത് നമ്മൾ സാധാരണ രീതിയിൽ ഇപ്പൊ എല്ലാത്തിലും കാണുന്ന പോലെ തന്നെ നമ്മളെ ഭഗവത എന്ന് പറയുമ്പോൾ തന്നെ ആ രഥത്തിന് നമ്മളെപ്പോഴും സൂചിപ്പിക്കുന്നത് അല്ലെ. അപ്പൊ നമ്മള് പഞ്ചേന്ദ്രിയങ്ങളായിട്ടുള്ള കുതിരകളും അതേപോലെ തന്നെ തേര് അതൊക്കെ വരുന്നത്. അപ്പൊ അതൊക്കെ വെച്ചിട്ട് ആ തേരാളി എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാല് ശരിക്കും ആ രഥത്തെ കൊണ്ടുപോകണം. ആ ശരീരത്തെ എവിടേക്ക് എവിടെയാണ് ഉദ്ദേശിച്ചത് അവിടേക്കാ കൊണ്ടുപോകുന്നത്. അതാണ് മുക്തി എന്ന് പറഞ്ഞത്. അതാണ് ഇതിൽ പറഞ്ഞത് മുക്തി മാർഗത്തിലേക്ക് മുന്നേറണം. അതിന് നമ്മൾ ഈ ഭൗതികമായിട്ടുള്ള കെട്ടിട്ടുള്ള സാധനങ്ങൾ തന്നെ ഉപയോഗിച്ചിട്ട് ഭഗവാനിലേക്ക് കൊണ്ടുപോകണം. എന്നാലേ നമ്മൾ ആത്മാവ് അവിടേക്ക് എത്തുള്ളൂ. അതാണ് ഇതിൽ പറയുന്നത്. ഒന്നുകൂടെ ഡീറ്റെയിൽ ആയിട്ട് പറയുമ്പോൾ കൃഷ്ണനാണ് പരമമായ അതീന്ദ്രിയ സത്യം. അത് നമുക്ക് പറയാം. കാരണം ഭഗവാനാണ് അതീന്ദ്രിയമായിട്ടുള്ള അത് അതീന്ദ്രിയ സത്യം. അതാണ് ഭഗവാൻ എന്ന് നമുക്കറിയാം. അത് ഈശ്വര പരമകൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ എന്ന് പറയുമ്പോൾ ആ സച്ചിദാനന്ദ വിഗ്രഹം അത് നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളതാണ്. എപ്പോഴും ശാശ്വതമായിട്ടുള്ളതും ജ്ഞാനമായിട്ടുള്ളതും ആനന്ദമായിട്ടുള്ളതും ഭഗവാനാണ്. അപ്പൊ അതൊന്ന് ശരിക്കും അതീന്ദ്രിയം, അതാണ് സത്യം, അതാണ് പറയുന്നത്. നെക്സ്റ്റ് ഭഗവാൻ താനാണെന്ന് എന്ന കൃഷ്ണന്റെ പ്രഖ്യാപനമാണ് ഭഗവതിയുടെ കേന്ദ്രബിന്ദു. അപ്പൊ ഭഗവതിയിൽ എപ്പോഴും പറയുന്നത് എന്താണ്? ഭഗവാൻ ഇപ്പൊ നമ്മൾ പറഞ്ഞില്ല, അഷ്ടൈശ്വര്യങ്ങളൊക്കെ പറഞ്ഞില്ല, അതൊക്കെ ഞാനാണെന്ന് ശരിക്കും ഭഗവതിയിൽ കൃഷ്ണൻ തന്നെ പറയുന്നുണ്ട്. ഭഗവതിയിൽ അത് ഞാനാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ അത് നമ്മൾ അതിന് കൃഷ്ണന് ഭഗവാന് നമ്മളെ ഒരു വ്യക്തിത്വമുണ്ട് ഭഗവാൻ. അത് നമ്മൾ മനസ്സിലാവും. ആ വ്യക്തിത്വം നമ്മൾ ആരാധിക്കേണ്ടത് നമ്മൾ അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അത് ഞാൻ പറഞ്ഞ പച്ചക്കിളിയുടെ ഒരു ഉദാഹരണം തന്നെ പറഞ്ഞു. അവർ എപ്പോഴും അതിന് വ്യക്തി നമ്മൾ കാണുമ്പോൾ അങ്ങനെ തോന്നുന്നെങ്കിലും പക്ഷെ വ്യക്തിത്വമുണ്ട്. അതാണ് ശരിക്കും മായാവാദികളും അല്ലെങ്കിൽ ശരിക്കും അവ്യക്തഗതവാദികൾ, അതായത് ഭഗവാന് രൂപമില്ല എന്ന് നിശ്ചയിക്കണം. അവർക്ക് അത് കാണുന്നില്ല. നമ്മൾ ഒരു പച്ചമരത്തിൽ ഒരു പച്ചക്കിളിയെ കാണാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണക്ക് കാണാൻ കഴിയില്ല. അതൊരു ഭക്തർക്ക് മാത്രമേ കാണാൻ കഴിയുള്ളൂ. അതാണ് ഇതിൽ പറഞ്ഞത്. നെക്സ്റ്റ്, മനസ്സും ബുദ്ധിയും വിശ്വാസവും എല്ലാം കൃഷ്ണനെ ആശ്രയിച്ചിരിക്കുന്നുവോ അഥവാ ആരാണ് തികച്ചും കൃഷ്ണാബോധത്തിൽ ഉറച്ചു നിൽക്കുന്നത് അയാളുടെ സംശയങ്ങളെല്ലാം നീങ്ങുകയും അതീന്ദ്രിയമായ വിഷയങ്ങളെ കുറിച്ച് പരിപൂർണ്ണ ജ്ഞാനം ഉദ്യമിക്കുകയും ചെയ്യും. അപ്പൊ ഇത് ഇത്രേ ഉള്ളൂ. അപ്പൊ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ആയിട്ട് ഭഗവാനിലേക്ക് കണക്ട് ചെയ്യാൻ പറ്റും. കൃഷ്ണബോധം സിദ്ധിച്ചാൽ കൃഷ്ണനിൽ ദ്വന്ദ്വഭാവം ഒരേ സമയത്ത് തന്നെ ഭേദ്യവും അഭേദ്യവും ഉണ്ടെന്ന് സ്പഷ്ടമായി കഴിയാൻ കഴിയും. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും കൃഷ്ണബോധം കിട്ടിക്കഴിഞ്ഞാൽ എല്ലാതും പറയില്ല, ഇല്ലാന്നും തോന്നും, ഉണ്ടെന്നും തോന്നും. അതന്നെ തന്നെ ചെറുതും തോന്നും, വലുപ്പം തോന്നും. നമുക്ക് ഇമേജ് ചെയ്യാൻ പറ്റണില്ല. ഭഗവാൻ ബ്രഹ്മമാണ്, അതീന്ദ്രിയമാണ്, ഭൗതികമാണ് ഭൗതികം. ഇതൊക്കെ രണ്ടും കൂടെ കണക്ട് ആയിട്ട് അത് ശരിക്കും മനസ്സിലാക്കുമ്പോൾ അത് കൃഷ്ണാബോധം ഉദിച്ച ഒരു വ്യക്തിക്ക് മാത്രമേ അത് ശരിക്കും മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഭേദ എന്ന് പറഞ്ഞത് അതാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ഭഗവാന്റെ ചെറിയ രീതി പറഞ്ഞു കഴിഞ്ഞാൽ പ്രഹ്ലാദ മഹാരാജ പറയുന്നുണ്ട്, ഭഗവാൻ തൂണിലുണ്ട് തുരുമ്പിലുണ്ട് എന്ന് പറയുന്നുണ്ട് അല്ലെ. അപ്പൊ തൂണിൽ നിന്നാണ് ഭഗവാൻ വരുന്നത്. അപ്പൊ ആ രീതി അത് ഏത് ഭക്തൻ, അതായത് ഭക്തനറിയാ തൂണിലും ഭഗവാൻ ഉണ്ടെന്ന്. അത് നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ അതാണ് ശരിക്കും കൃഷ്ണാവബോധം എന്ന് പറയുന്നത്. ഭഗവാൻ ഏത് സമയത്തും എവിടെയും ഉണ്ട്. അതിന് രൂപമുണ്ടോ എന്ന് വെച്ചാൽ രൂപമുണ്ട്. അപ്പൊ തൂണിലിരിക്കുന്ന ഭഗവാന് രൂപമുണ്ടോ? അപ്പൊ നമുക്ക് സംശയമാവും അല്ലെ. അപ്പൊ അതാണ്. അപ്പൊ അന്ന് ഭഗവാന് രൂപമില്ല. അന്ന് രൂപം പ്രത്യക്ഷപ്പെട്ടത് ഏതാ? ശരിക്കും നരസിംഹ ഭഗവാന്റെ. അപ്പൊ അതാണ് രൂപം, അതുമാണ് രൂപം. അത് മറ്റേ രൂപം, അതുമാണ് രൂപം. അല്ലെങ്കിൽ ഇതല്ലേ രൂപം. അപ്പൊ അതപ്പോ തൂണിലിരിക്കുമ്പോ രൂപമില്ലല്ലോ. അപ്പൊ അങ്ങനെ അപ്പൊ നമുക്ക് മനസ്സിലാവണം. അതെന്ന് പറഞ്ഞത് ഭേദ തത്വം എന്ന് പറഞ്ഞത് ഏത് രൂപത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഭഗവാന് മാറാൻ പറ്റും. അതാണ് ഇതിൽ പറഞ്ഞത്. അത് ശരിക്കും കൃഷ്ണാബോധം ഉണ്ടായ ഒരു വ്യക്തിക്ക് മാത്രമേ അത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അതാണ് നരസിംഹ ഭഗവാൻ അവതരിക്കുന്ന സമയത്ത് പ്രഹ്ലാദ മഹാരാജ് പറഞ്ഞത്, എന്റെ ഭഗവാൻ എല്ലായിടത്തും ഉണ്ട്, ആ തൂണിലുണ്ട് തുരുമ്പിലുണ്ട് എന്ന് പറയുമ്പോ അത് തൂണിലും തുരുമ്പിലുണ്ടെന്ന് ശരിക്കും അറിയാൻ കാരണം എന്തിന്? ആ ഭക്തിന്ന് മാത്രമേ അത് മനസ്സിലാക്കാനുള്ള കഴിവുണ്ടാവുള്ളൂ. അതാണ് ഇതിൽ പറയുന്നത്. അടുത്തത് 18ാമത്തെ ശ്ലോകം. വിദ്യാ വിനയ സമ്പന്നേ ബ്രാഹ്മണേ ഗവിഹസ്തനീ ശുനീ ചൈവ
പണ്ഡിത സമദർശിനഃ. അറിവും വിനയവുമുള്ള ബ്രാഹ്മണനെയും പശുവിനെയും ആനയെ നായയെ നായമാംസം ഭക്ഷിക്കുന്ന ചണ്ടാലനെയും സമദൃഷ്ടിയോടെ യഥാർത്ഥ ജ്ഞാനിയുള്ളവരായ വിനയാർത്ഥരായ പണ്ഡിതന്മാർ വീക്ഷിക്കുന്നത്. അപ്പൊ ഇതിലെ ഒരു പണ്ഡിതൻ എന്ന് പറയും. പണ്ഡിതൻ എന്ന് പറയുമ്പോൾ അതിന്റെ ഡെഫിനിഷൻ എന്ന് പറയുന്നത്, കാരണം ഒരു ജ്ഞാനി അല്ലെങ്കിൽ പണ്ഡിതൻ, ജ്ഞാനി എന്ന് പറയുമ്പോൾ ആ ജ്ഞാനിക്കറിയാ എല്ലാതും എന്ന് പറയുന്നത് എല്ലാതും ആത്മാക്കളാണെന്ന്. അതെന്ത് ഏത് പശു ആണെങ്കിലും ആനയാണെങ്കിലും നായയാണെങ്കിലും നായയുടെ മാംസം ഭക്ഷിക്കുന്ന ചണ്ടാലനാണെങ്കിലും അവരൊക്കെ ആത്മാക്കളാണെന്ന് ശരിക്കും ഒരു ജ്ഞാനിക്ക് തിരിച്ചറിയാൻ കഴിയും. അപ്പൊ ജ്ഞാനി അല്ലെങ്കിൽ പണ്ഡിതൻ എന്ന് പറയുമ്പോ അതായിരിക്കും അതിന്റെ മീനിങ്. അതായത് ഇപ്പൊ ഇതിൽ പറയുമ്പോ കൃഷ്ണബോധം ഉദിച്ചവർക്ക് വർഗവിവേചനമോ ജാതിയോ ഭേദമോ ഉണ്ടാവില്ല. അപ്പൊ ശരിക്കും ഒരു പണ്ഡിതൻ എന്ന് പറയുമ്പോൾ കൃഷ്ണബോധം ഉദിച്ചവൻ അല്ലെങ്കിൽ ജ്ഞാനി. അപ്പൊ ജ്ഞാനിക്ക് ഒരിക്കലും അത് ഇന്ന ജാതി അല്ലെങ്കിൽ ഇന്ന വർഗം എന്നുണ്ടാവില്ല. എല്ലാവരും ഒരേപോലെ ആയിരിക്കും. കാരണം എല്ലാവരും ഭഗവാന്റെ അംശമാണെന്ന് ആ വ്യക്തിക്ക് മനസ്സിലാക്കാൻ കഴിയും. ഒന്നാമത്തെ ശ്രീ ഭഗവാൻ പരമാത്മാവ് എന്ന സമ്പൂർണ്ണ അംശത്താൽ സർവ്വ ജീവജാലങ്ങൾ ഹൃദയത്തിൽ കുടികൊള്ളുന്നുവെന്ന ബോധമുദിച്ചതുകൊണ്ടും ഭഗവാൻ അവർക്ക് ബന്ധമുള്ളത് കൊണ്ടുള്ള വിനയാത്തമായ പണ്ഡിതന്മാർ സമദൃഷ്ടിയോട് വീക്ഷിക്കുന്നത്. കാരണം അവർക്കറിയാം ഭഗവാൻ നമ്മളെ ജീവാത്മാക്കളാണ്, ജീവാത്മാക്കളെല്ലാതും ഭഗവാന്റെ അംശമാണ്. ഭഗവാൻ തന്നെ പരമാത്മാ രൂപത്തിൽ ജീവാത്മാവിന്റെ കൂടെ ഉണ്ട്. അപ്പൊ എല്ലാവരും ഒന്നിച്ചാണ്. നമ്മളൊരു വീട്ടിലത്തെ അംഗങ്ങളാണ് അല്ല. അപ്പൊ വീട്ടിലത്തെ തൊട്ടാക്കങ്ങളായിട്ട് നമ്മളധികം ഇതിൽ നിൽക്കില്ല. കാരണം എല്ലാവരും നമ്മുടെ സ്വന്തക്കാരാണ്. അപ്പൊ അത് തന്നെ ആയിരിക്കും ശരിക്കും ഒരു ഭക്തൻ എല്ലാവരെയും കാണുന്നത്. നെക്സ്റ്റ്, പരമാത്മാവ് സർവ്വ ശരീരങ്ങളും ഉണ്ടെന്നിരിക്കെ ഒരേ ഒരു പ്രത്യേക ശരീരത്തിൽ മാത്രമേ ജീവാത്മാവ് കുടികൊള്ളൂ എന്ന് കൃഷ്ണബോധം സിദ്ധിച്ച ഒരാൾക്ക് ഇത് വ്യക്തമായി അറിയാൻ കഴിയും. അപ്പൊ പരമാത്മാവ് എല്ലാ ശരീരത്തിലുണ്ട്. പരമാത്മാവല്ല, പക്ഷെ ജീവാത്മാവ് ഓരോ ശരീരത്തിലുള്ള അതിന് നമുക്ക് മനസ്സിലായി. പരമാത്മാവ് നമ്മുടെ ശരീരത്തിലുണ്ട്, മറ്റുള്ളവരുടെ ശരീരത്തിൽ, എല്ലാവരും ശരീരത്തിലും പരമാത്മാവുണ്ട്. പക്ഷെ നമ്മുടെ ഓരോരുത്തരും ജീവാത്മാവോ, എന്റെ ജീവാത്മാവ് എന്റെ തന്നെയാണ്. അതിന് ജനനവും ഇല്ല മരണമില്ല എന്നാണ് പറഞ്ഞത്. അപ്പൊ അനാദികാലം നിലനിൽക്കുന്നതാണ്. ഒരിക്കലും മരണമില്ല, അനാദിയാണ്, അതൊക്കെ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. അപ്പൊ അതാണ് ആത്മാവ്, അല്ലെങ്കിൽ അതിന് ജീവാത്മാവ്. പക്ഷെ പരമാത്മാവ് എല്ലാവരെ ജീവാത്മാവ് കൂടെ ഉണ്ടെന്നാണ് പറയുന്നത്. നെക്സ്റ്റ്, ജീവാത്മാവും പരമാത്മാവും പൊതുവിലുള്ള സവിശേഷത അവബോധത്തെയുള്ള അവസ്ഥയിൽ സച്ചിദാനന്ദ സ്വരൂപം എത്രേ. അപ്പൊ രണ്ടുപേരും ജീവാത്മാവ് എന്ന് പറഞ്ഞത് നമുക്കറിയാം ഭഗവാന്റെ പരമാത്മാവിന്റെ തന്നെ അംശമാണ്. അപ്പൊ എന്താണ് ഓട്ടോമാറ്റിക് ആയിട്ട് പരമാത്മാവായാലും ജീവാത്മാവാണെങ്കിലും അവരൊക്കെ എന്തായാലും അവബോധം എപ്പോഴായിരിക്കും സച്ചിദാനന്ദ സ്വഭാവം, എപ്പോഴും ആനന്ദമായിരിക്കും, എപ്പോഴും നിലനിൽക്കുന്ന സത്യമായിട്ടുള്ള ഒരു ആനന്ദമായിരിക്കും ആ പരമാത്മാവിനും അതേപോലെ തന്നെ ജീവാത്മാവിനും ഉണ്ടായിരിക്കാം എന്നതാണ് ഇതിൽ. അപ്പൊ അങ്ങനെ വരുമ്പോ അങ്ങനെയുള്ള അത് മനസ്സിലാക്കിയിട്ടുള്ള വ്യക്തിയാണ് ശരിക്കും ഭക്തൻ. അപ്പൊ ആ ഭക്തന് ഒരിക്കലും ഇന്ന ഇത് ആനയാണോ, അല്ലെങ്കിൽ ഇതൊരു പണ്ഡിതനാണോ, അല്ലെങ്കിൽ ഇതൊരു എന്ത് പറഞ്ഞ ബ്രാഹ്മണനാണോ, ഗവിയാണോ, ഹസ്തനിയാണോ, ഇതൊന്നും ഒരു ബന്ധമുണ്ടാവില്ല. അടുത്ത 19ാമത്തെ ശ്ലോകം. ഇഹൈവ തർജിത സർഗോ യേഷം സാമസ്ഥിത മനഃ നിർദോഷം ഹി സമം ബ്രഹ്മ തസ്മാത് ബ്രാഹ്മണീതേ സ്ഥിതഃ. ആരുടെ മനസ്സ് സമഭാവനകളെ ഉറച്ചു നിൽക്കുന്നുവോ അവർ ജനന മരണാവസ്ഥയെ ജയിച്ചു കഴിഞ്ഞു. അവൻ ബ്രഹ്മത്തെ പോലും ദോഷമറ്റവരാണ്. അതുകൊണ്ട് അവർ ബ്രഹ്മപദസ്ഥരുമാണ്. അപ്പൊ എന്താണ് സമഭാവനയിൽ? അപ്പൊ ജനന മരണയിൽ നമ്മളെ ആ ഭാവത്തെ പറ്റിയാണ് പറയുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞു കഴിഞ്ഞാല് നമ്മള് ഓട്ടോമാറ്റിക്കായിട്ട് ആ ബ്രഹ്മപദം പൂകി എന്ന് നമുക്ക് കൺഫേം കഴിയാം. കാരണം ഈ ലെവലിൽ കൂടെ വന്നു കഴിഞ്ഞു കഴിഞ്ഞാല് നമ്മൾ അൾട്ടിമേറ്റ് ആ ബ്രഹ്മപദാവസ്ഥയിൽ എത്തി എന്നാണ് ഈ ശ്ലോകത്തിൽ കൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. ശരീരം താനും ഒന്നാണെന്നുള്ള മിഥ്യാബോധം വ്യക്തിക്ക് ഉണ്ടാവില്ല. അതേപോലെ തന്നെ താനിക്കാണും ദേഹമല്ല ഭഗവാന്റെ ഒരു അംശമാണെന്നും അറിയാം. കാരണം നമ്മളെ ശരീരം ഭഗവാന്റെ അല്ലെങ്കിൽ നമ്മുടെ ജീവാത്മാവ് തന്നെ പരമാത്മാവിന്റെ ഒരു അംശമാണെന്ന് നമുക്ക് മനസ്സിലാവും. പിന്നെ എന്താ പറഞ്ഞത്, ശരീരമായി തനിക്ക് ബന്ധപ്പെട്ടതാ എന്തെങ്കിലും നഷ്ടമായി ദുഃഖിക്കുകയില്ല. കാരണം ശരീരം എന്ന് പറഞ്ഞത് അത് പ്രകൃതിയുടെ ഒരു സാധനമാണ്. അപ്പൊ അത് പോകൊണ്ട് നമുക്ക് ഫീൽ ചെയ്യേണ്ട ആവശ്യമില്ല. അത് നമ്മൾ എന്ന് പറഞ്ഞത് ശരിക്കും ഭഗവാന്റെ അംശമാണ്. അതാണ് സ്ഥിരബുദ്ധി എന്ന് പറഞ്ഞത്. ഇപ്പൊ സർവ്വജനെയും പരംപുരുഷനെ താതാത്മ്യം നേടാവുന്ന വ്യാമോഹത്തിലെ അതിനെ ശ്രമിക്കാതെ തന്റെ മൂല്യസ്വരൂപം എന്തെന്ന് അയാൾ മനസ്സിലാക്കുകയും ബ്രഹ്മസാക്ഷാത്കാരം അത് ആത്മസാക്ഷാത്കാരം ആ സ്ഥിരമായ ബോധത്തെ കൃഷ്ണാവബോധം എന്ന് പറഞ്ഞു. അപ്പൊ നമുക്കത്
ഇതിനൊന്നും ശ്രമിക്കാതെ ആ മൂലസ്വരൂപം എന്ന് പറയുന്നത് ഭഗവാന്റെ നിത്യദാസൻ എന്നുള്ള രീതിയാണ്. അത് നമ്മൾ അത് ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അതിനെ കൃഷ്ണാവബോധം എന്ന് പറയുന്നു. ഭൗതിക ഭോഗങ്ങളിൽ ലൈംഗിക സുഖമാണ് മുഖ്യം. അതിന് മാസ്മര്യ ശക്തിക്ക് വഴങ്ങിയാണ് ഈ പ്രപഞ്ചം തന്നെ പ്രവർത്തിച്ചു പോകുന്നത്. അപ്പൊ അതറിയ ഈ ലോകം എന്ന് പറയുന്നത് ആ ലൈംഗികമായ സുഖത്തിന്റെ പിറകിലാണ് അല്ലെ. അപ്പൊ അത് കാരണം അതിന്റെ ശക്തിയിലാണ് ഈ ലോകം ചലിച്ചുകൊണ്ടിരിക്കുക എന്ന് പറയുന്നത്. അപ്പൊ അതെന്നും മനസ്സിലാക്കി കഴിഞ്ഞാല് അത് ശാശ്വതമല്ല എന്ന് നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾ മുക്തിപഥത്തിലേക്ക് നമുക്ക് കയറിപ്പറ്റാൻ കഴിയും. ആത്മസാക്ഷാത്കാരവും ലൈംഗിക സുഖവും ഒരിക്കലും പൊരുത്തപ്പെട്ടു പോവില്ല. അതായത് ഭൗതികവും ആത്മീയവും രണ്ടാണ്, ഒരിക്കലും അത് മിക്സ് ആവില്ല. അതായത് ഞാൻ പറഞ്ഞു കുറച്ച് നേരത്തെ കഴിഞ്ഞ ക്ലാസ്സിലാ പറഞ്ഞ പോലെ തന്നെ പെട്രോളും വെള്ളവും തമ്മിൽ, കാരണം അത് രണ്ടും മിക്സ് ചെയ്യാലാണ്. കാണുമ്പോൾ രണ്ടും ഒന്നുപോലെ തന്നെയാണ്. ഇപ്പൊ നമ്മുടെ ആത്മാവും ശരീരവും ഒന്നുപോലെ കാണുന്നത് പോലെ പെട്രോളും വെള്ളം ഒരേപോലെ തോന്നും, പക്ഷെ രണ്ടും മിസ്സാവില്ല, രണ്ടും രണ്ട് തന്നെയാണ്. അതിന് ആത്മസാക്ഷാത്കാരവും ലൈംഗിക സുഖവും ഒരിക്കലും പൊരുത്തപ്പെട്ടു പോകാറില്ല. കൃഷ്ണാവബോധം സിദ്ധിച്ചാൽ, അതായത് നമ്മൾ ഭൗതികം വേണം ആത്മീയം വേണം എന്നൊക്കെ പറഞ്ഞ് നടക്കില്ല. നമ്മൾ ആ ഭൗതികതയിൽ കൂടി നമ്മൾ ആത്മീയതയിലേക്ക് കടക്കണം. അവിടെ ഒരു ഘട്ടം എത്തുമ്പോൾ ഇതൊക്കെ ഉപേക്ഷിക്കണം. നമ്മൾ ഒക്കെ കംപ്ലീറ്റ് ക്ലിയർ ചെയ്ത് ആത്മീയതയിലേക്ക് മാത്രം വഴിക്ക് പോകുന്നുള്ളൂ. ഭൗതികതയിലുള്ള കാര്യങ്ങളാണ് നമ്മൾ വൈദിക ഗ്രന്ഥങ്ങളിലൊക്കെ പറഞ്ഞു തരുന്നത്. ഭൗതികയിൽ നിന്ന് എങ്ങനെ രക്ഷ നേടാം അത് നമുക്ക് പറഞ്ഞു തരുന്നത്. കൃഷ്ണബോധത്തിൽ നമ്മൾ പരിശീലിക്കുന്നതും അത് തന്നെയാണ്. പതുക്കെ നമുക്ക് ഈ ഭൗതികതയിൽ നിന്ന് രക്ഷപ്പെട്ട് ആത്മീയതയിലേക്ക് കടക്കണം. അല്ലെങ്കിൽ നമ്മൾ ഈ പുനരധി ജനനം പുനരധി മരണം എന്ന് പറഞ്ഞ ചക്രത്തിൽ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. അത് ചിലപ്പോൾ കർമ്മങ്ങൾ കൂടുതലേ കുറയാം, ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കൊണ്ടിരിക്കും. കൃഷ്ണബോധം സിദ്ധിച്ചയാൾ മഹാത്മാവായാൽ ഏത് വിഷയ സുഖങ്ങളും അനാസ്ഥനായിരിക്കും. അപ്പൊ ആ കൃഷ്ണബോധം കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും, പ്രത്യേകിച്ച് നമ്മൾ ആചാര്യന്മാരൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, അവരൊക്കെ എന്ത് പറയും, അവർക്ക് വിഷയ സുഖങ്ങളിലൊന്നും യാതൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. അത് നമുക്ക് തോന്നുന്നതാണ്. ആ ലോകത്തിലല്ല അവർ ജീവിക്കുന്നത്. അവരുടേതായ ഒരു ലോകത്തിലായിരിക്കും അവര് ജീവിക്കുന്നത്. നമുക്ക് തോന്നുന്നു അവർ സാധാരണ ജീവിതമാണ് കൈകാളുന്നത്, പക്ഷെ അവരങ്ങനെ ആയിരിക്കില്ല. അവരിത് ഭൗതിക ലോകത്തിൽ നിൽക്കുമ്പോൾ അതിൻ്റെതായ കാര്യങ്ങൾ ചെയ്തു പോകുന്നതല്ലാണ്ട് ആളുടെ അവര് മുക്ത ആത്മാക്കളായിരിക്കും. അതാണ് ഇതില് പറയുന്നത്. ഇനി അടുത്തത് ബാഹ്യസ്പർശ 21 ബാഹ്യസ്പർശേഷു സക്താത്മാ വിദ്യാത്മനി സുഖം സ ബ്രഹ്മയോഗയുക്താത്മാ സുഖമക്ഷയമശ്നുതേ. മുക്തമായ ഒരാൾക്ക് ഭൗതികമായ ഇന്ദ്രിയ സുഖങ്ങൾ ആസക്തി ഉണ്ടാകുകയില്ല. അയാൾ സമാധി കൊണ്ട് ആത്മാവിനെ തന്നെ എപ്പോഴും ആനന്ദം അനുഭവിക്കുന്നു. പരമതത്വത്തിൽ ഏകീകരമായ മനസ്സുകൊണ്ട് ആത്മസാക്ഷാത്കാരം ലഭിച്ച വ്യക്തി അളവറ്റ ആനന്ദം ലഭിക്കുന്നു. അപ്പൊ ഇന്ദ്രിയ സുഖങ്ങളെ അവർക്ക് ആഗ്രഹം ഉണ്ടാവില്ല. ഈ ശ്ലോകത്തിൽ പറഞ്ഞത് ശരിക്കും മുക്തനായ ഒരാൾ, അതായത് മഹാത്മാക്കൾ, അവർക്ക് ഒരിക്കലും ഇന്ദ്രിയ സുഖങ്ങൾ എന്നുള്ളത് ഉണ്ടാവില്ല. കാരണം അവർ അതിനേലും വലിയൊരു സുഖം അവർക്ക് ലഭിച്ചു കഴിഞ്ഞു. ഇപ്പൊ നമ്മളോട് ചോദിക്കുന്നത്, നമ്മളോട് ഉഗാണ്ടയിൽ പോകണം അമേരിക്കയിൽ പോകണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സാധാരണ രീതിയിലുള്ള വ്യക്തികൾ വരാം. അമേരിക്കയിൽ സുഖം, പ്രത്യേകിച്ച് അമേരിക്കയിൽ സുഖം കിട്ടിയ വ്യക്തിയാണെങ്കിലോ അതിന് രണ്ട് സുഖം കിട്ടി. ഉഗാണ്ടയിലത്തെ സുഖം കിട്ടിയ അമേരിക്കൻ സുഖം ഓട്ടോമാറ്റിക് ആയിട്ട് പിന്നെ തിരിച്ച് ഒരു വ്യക്തി ഞാൻ അതിനൊരു ജസ്റ്റ് ഇത് പറഞ്ഞു കേട്ടുള്ളൂ, അല്ല വേറെ രീതിയിലല്ല പറഞ്ഞു, പെട്ടെന്ന് നമുക്ക് മനസ്സിലാക്കേണ്ട രീതിയിൽ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഓട്ടോമാറ്റിക് ആയിട്ട് അതിന്റെ സുഖം ലഭിച്ചു കഴിഞ്ഞു. അപ്പൊ ആ വ്യക്തി പിന്നെ ഇതിലേക്ക് വരും, ഒരിക്കലും വരില്ല. ഇപ്പൊ അതിലേക്ക് പോണില്ലേ. അപ്പൊ അത്രേ ഉള്ളൂ. ആ സുഖം അവർക്ക് ലഭിച്ചു കഴിഞ്ഞാൽ, പരമാനന്ദം അവർക്ക് മനസ്സിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ അതിനേലും താഴത്തുള്ള സുഖങ്ങൾക്ക്, ക്ഷണികമായിട്ടുള്ള സുഖങ്ങൾക്ക് അവർ നിൽക്കില്ല. എപ്പോഴും ആ പരമാനന്ദത്തിലേക്കും അവര് ശ്രമിച്ചു കൊണ്ടിരിക്കുക. അതാണ് ഈ ശ്ലോകത്തിൽ പറഞ്ഞത്. ആ സുഖം നമുക്ക് എന്ന് കിട്ടണോ? അപ്പൊ നമുക്കറിയാം, നമ്മൾ ചില സമയത്ത് പ്രാർത്ഥിക്കുന്ന സമയത്ത് തന്നെ ഭഗവാനെ കാണുന്ന സമയത്ത് ചിലപ്പോൾ ഒരു ആത്മീയ ആനന്ദമൊക്കെ നമുക്ക് ലഭിക്കാറുണ്ട്. അപ്പൊ അത് നമ്മൾ ചില സമയത്ത് ചിന്തിക്കുക, അത് സ്ഥിരമായിട്ട് നിൽക്കണേന്ന് നമ്മൾ ആഗ്രഹിക്കുക പോലും ചെയ്യാറുണ്ട്. അപ്പൊ അത് സ്ഥിരമായിട്ട് നിൽക്കുന്ന വ്യക്തികളെ പറ്റി ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ, അവരായ പരമാനന്ദം ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ, അതാണ് ഇതിൽ പറഞ്ഞ ആ പരമാനന്ദം ലഭിച്ച വ്യക്തികൾ ഒരിക്കലും പിന്നെ പിറകിലേക്ക് പോരില്ല. അവർക്ക് അത് കിട്ടിക്കഴിഞ്ഞു. അതിന് പരമതത്വ മനസ്സിന് ആത്മസാക്ഷാത്കാരം ലഭിച്ച വ്യക്തി അളവറ്റമായ ആനന്ദം ലഭിക്കുന്നു. അതിൽ നിന്ന് ഒരു 10 മിനിറ്റ് കൂടുതൽ എടുക്കട്ടാ. അപ്പൊ നമ്മൾ ഈ അധ്യായം കഴിയും. കാരണം അല്ലെങ്കിൽ ഭയങ്കര സ്ലോ ആണെന്ന് പറയുന്നുണ്ട്. അടുത്തത് 22ാമത്. ഏഹി സംഭർഷജ ഭോഗ ദുഃഖയോനയ ഏവദേ ആദിന്യവന്ത കൗന്ദേയ നാദേഷു രമതേ ബുദ്ധഃ. ബുദ്ധിമാൻ ഭൗതിക കേന്ദ്രവുമായിട്ടുള്ള ബന്ധം മൂലമുണ്ടാകുന്ന ദുഃഖങ്ങൾ പങ്കുകൊള്ളാറില്ല. അല്ലയോ കുന്തിപുത്ര, ഭൗതികമായ സുഖങ്ങൾ ആദ്യം അവസാനം ഉള്ളതുകൊണ്ട് അവയിൽ ഒരിക്കലും ബുദ്ധിമാന്മാർ സന്തോഷം കൊള്ളുന്നില്ല. അപ്പൊ നമുക്കറിയാം, ഭൗതികമായിട്ടുള്ള സുഖങ്ങൾ എപ്പോഴും എന്താ, അതിനൊരു സ്റ്റാർട്ടിങ് ഉണ്ടാവും, എൻഡിങ് ഉണ്ടാവും.
അപ്പൊ അതിൽ ശരിക്കും ബുദ്ധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃഷ്ണബോധം സിദ്ധിച്ചവർ, അല്ലെങ്കിൽ ആചാര്യന്മാർ, അല്ലെങ്കിൽ ഭക്തന്മാർ, അല്ലെങ്കിൽ മുക്തന്മാർ എന്നൊക്കെ നമുക്ക് പറയാം. അപ്പൊ അവരൊരിക്കലും എന്താ ചെയ്യുക, അവർ ഈ ദുഃഖത്തിലോ സന്തോഷത്തിലൊന്നും അവർ ഉൾക്കൊള്ളില്ല. അവർക്കറിയാം പരമാനന്ദം എന്താണെന്ന്, അതിലേക്ക് എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കും. അതാണ് ഇതിൽ തന്നെ പറഞ്ഞത്, ഭൗതികമായ ഇന്ദ്രിയ സുഖങ്ങൾ ഇന്ദ്രിയങ്ങളുമായുള്ള ബന്ധം കൊണ്ടാണ് ഉണ്ടാകുന്നത്. അവ ക്ഷണികമാണ്, അല്ലെ? നമുക്കറിയാം, നമ്മൾ കണ്ണുകൊണ്ട് കാണുന്നത് ഒരു സെക്കൻഡ്, കണ്ണ് തിരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കാണൽ കഴിഞ്ഞ് ആ സന്തോഷം കഴിഞ്ഞ് എല്ലാവരും സ്റ്റോപ്പായി. കേൾക്കേണ്ട കാര്യം നമ്മൾ നല്ലൊരു ഫിലിം സോങ് അല്ലെങ്കിൽ എന്ത് കേട്ട് അല്ലെങ്കിൽ നല്ല കാര്യങ്ങൾ കേട്ട് എന്താണെങ്കിലും അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് സ്റ്റോപ്പായി, അതിന്റെ സുഖം കഴിഞ്ഞു. അത് തന്നെയാണ് ഇതിൽ പറഞ്ഞത്, അതൊക്കെ ക്ഷണികങ്ങളാണ്. യോഗികൾ പരമസത്യത്തിന് ആനന്ദവും അതീന്ദ്രിയവുമായ അവർക്ക് ആനന്ദം എപ്പോഴും ലഭിച്ചുകൊണ്ടിരിക്കും യോഗികളെ സംബന്ധിച്ച്. പിന്നെ യഥാർത്ഥ യോഗികളാവട്ടെ വിജ്ഞാനമായ അതീന്ദ്രിയ ജ്ഞാനികളാവട്ടെ വിഷയസുഖങ്ങളിൽ ആസക്തരാവാറില്ല. ഇതിപ്പോ പറഞ്ഞ പോയിന്റ് തന്നെയാണ്. കാരണം അവരൊരിക്കലും ചെറിയ ചെറിയ കാര്യങ്ങൾ, ഇപ്പൊ നമുക്ക് സിമ്പിളായിട്ട് അറിയാം, വലിയ വലിയ വ്യക്തികൾ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിക്കാറില്ല. അതുപോലെ തന്നെയാണ് ആത്മീയ ജ്ഞാനം ലഭിച്ച വ്യക്തികള് ചെറിയ കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ അവര് ശ്രദ്ധിക്കില്ല. കാരണം അവർക്ക് വലിയ കാര്യങ്ങൾ ചെയ്യാനുണ്ട്, അതിലായ ആനന്ദം അവർക്ക് ലഭിക്കാറുണ്ട്. ഭൗതിക സുഖാസക്തനായ അത്രയും കൂടുതൽ ഭൗതിക ക്ലാസത്തിന് ഇരയായിത്തീരും. അതായത് ഭൗതികമായിട്ട് നമുക്ക് സുഖം അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തികൾ, അതിന് നമ്മൾ ശ്രദ്ധിച്ചാലേ അറിയാം, ഭൗതികം അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തികൾക്ക് അതിന്റെ അവര് 1 കിട്ടിയാൽ പറയും, 10 കിട്ടിയാൽ 100 മതി എന്ന് മതി ആയ ഒരു ഇത് തന്നെ, അതെപ്പോഴും ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. അപ്പൊ അവർക്ക് ഒരിക്കലും സുഖം കിട്ടില്ല. അവർ അതിന്റെ പിറകിലാണ്, അത് അവർക്ക് തോന്നലാണ് അവർക്ക് സുഖം കിട്ടുന്നത്. ഒരു സെക്കൻഡ് നേരത്തേക്ക് അത് തോന്നും, അത് കഴിഞ്ഞാൽ അടുത്ത സുഖത്തിന് വേണ്ടി അവർ കറങ്ങിക്കൊണ്ടിരിക്കും. അതന്നെ നമ്മള് ശരിക്കും നമ്മളെ വൈദിക ഗ്രന്ഥങ്ങളിലും വൈദിക രീതികളിലും നമ്മളോട് പറഞ്ഞ സിംപ്ലിസിറ്റി, ആ സാത്വിക ഗുണം നമ്മൾ ഡെവലപ്പ് ചെയ്തെടുക്കണം. അപ്പൊ അങ്ങനെ സാത്വിക ഗുണം ഡെവലപ്പ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ നമ്മൾ വിശുദ്ധ സത്വഗുണം, അതിന് ശരിക്കും കൃഷ്ണാവബോധം, അതിന് മുകളിലുള്ളതാണ്, സാത്വിക ഗുണത്തിനേലും മുകളിലുള്ളതാണ് ശരിക്കും വിശുദ്ധമായ സത്വഗുണം. അതിലേക്ക് നമ്മൾ ഉയരണമെന്നാണ് പറയുന്നത്. പിന്നെ അടുത്തത് ശക്നോതി ഹൈവയാ സോഢ്യം പ്രാക് ശരീര വിമോഷണാത് കാമക്രോധോദ്ഭവം വേഗം സായുക്ത സഖീ സുഖീ നരാം. ഈ ശരീരം ത്യജിച്ചതിന് മുമ്പ് ഭൗതികമായി ഇന്ദ്രിയങ്ങളുടെ ത്വരയെ ചെറുക്കാനും കാമക്രോധങ്ങൾ നിയന്ത്രിക്കാനും സാധിക്കുന്ന ആൾ നല്ല സ്ഥിതിയിൽ വർത്തിക്കുന്നു. അയാൾ ഈ ലോകത്തിൽ സന്തോഷവനാണ്. ഇപ്പൊ നമുക്കറിയാം, ഈ ശരീരം ത്യജിച്ച് കഴിയുമ്പോൾ ത്യജിച്ചു കഴിഞ്ഞാൽ ഈ ശരീരം ത്യജിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒന്നിലെ നമുക്ക് അടുത്ത ശരീരം കിട്ടും, അല്ലെങ്കിൽ നമുക്ക് എന്താ നെക്സ്റ്റ് പരമമായ പ്രാപ്തി ലഭിക്കും. അപ്പൊ ശരിക്കും പരമമായ പ്രാപ്തി ലഭിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ സാധനങ്ങളെ ഉപാസനകളും ഭഗവാനെ കണക്ട് ചെയ്തുകൊണ്ടിരിക്കും. അവിടെയാണ് പരമമായ ആനന്ദം ലഭിക്കും. ഇനി അടുത്തൊരു ജന്മം നമുക്ക് വേണ്ട, അല്ലെങ്കിൽ നമ്മൾ 84 ലക്ഷത്തി ജന്മത്തിൽ കൂടെ നമ്മളിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കാം. അപ്പൊ അത് നമുക്ക് വേണ്ട, നമുക്കിത് മതി, ഇനി പരമമായ ആനന്ദം മാത്രം മതി. അപ്പൊ അതിന് പറഞ്ഞത് അതെങ്ങനെ ചെയ്യണം, നമ്മൾ ഈ ഭൗതികമായ ഇന്ദ്രിയങ്ങളെ ത്വരയെ ചെറുക്കാനും കാമക്രോധങ്ങൾ നിയന്ത്രിക്കാനും സാധിക്കുന്ന ആൾ. അപ്പൊ ഇത്തരം കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് അതീന്ദ്രിയമായ ലെവലിലേക്ക് ഉയരാൻ കഴിയുള്ളൂ. അതാണ് ഇതിൽ പറയുന്നത്. ആത്മസാക്ഷാത്കാരത്തിന്റെ വഴിയിൽ ശരിക്കും മുന്നേറണമെങ്കിൽ ഒരാൾ ഭൗതിക കേന്ദ്രങ്ങളുടെ പ്രാബല്യത്തെ നിയന്ത്രിച്ചേ പറ്റൂ. ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ കൺട്രോൾ ചെയ്തേ പറ്റൂ. അതിൽ മേറ്റാണ് വാക്ക്, മനസ്സ്, ഉദരം, ജനനേന്ദ്രിയം, രസന, ക്രോധം, ഇവയ്ക്കെല്ലാം ഉണ്ട് ഗണ്യമായ ശക്തി. നമ്മൾ വാക്കുകൊണ്ടും, നമ്മൾ ചില ആൾക്കാർ വാക്കുകൊണ്ട് മുറിവേൽപ്പിക്കാം, അല്ലെങ്കിൽ നമുക്ക് മുറിവേൽക്കാം. ഇതൊക്കെ മനസ്സ്, ശരീരം, ഉദരം, ജനനേന്ദ്രിയം, അല്ലെ? നമുക്ക് ചില വ്യക്തികൾ എന്തോരം കഴിച്ചാലും അവർക്ക് മതി വരില്ല, എത്ര ഭക്ഷണം കിട്ടിയാലും അതിന്റെ ടേസ്റ്റ് മാറിക്കൊണ്ടിരിക്കും. അപ്പൊ അതിനൊരു കൺട്രോൾ ഇല്ലാണ്ടിരിക്കുക. അതുപോലെ തന്നെ മനസ്സ് ഇങ്ങനെ വ്യാപരിച്ചുകൊണ്ടിരിക്കാം, പല കേന്ദ്രങ്ങൾ, ഇത് വേണം അത് വേണം. അതുപോലത്തെ ജനനേന്ദ്രിയങ്ങൾ, അത് നമുക്ക് അറിയാവുന്നതാണ്. പിന്നെ രസന, ക്രോധം, ഇതൊക്കെ പ്രശ്നങ്ങളുണ്ട്. ഇതൊക്കെ നമുക്ക് എന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നോ എന്നാലേ നമുക്ക് ഈ ശരിക്കും പറഞ്ഞത് ഗോസ്വാമികൾ എന്ന് പറഞ്ഞത് ഈ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ കഴിവുള്ള വ്യക്തികളാണ് ഗോസ്വാമികൾ എന്ന് പറഞ്ഞത്. അങ്ങനെ ആ ഗോസ്വാമി ഗണത്തിൽ പെടുകയുള്ളൂ. അത് നമ്മളെ ഫസ്റ്റ് സ്റ്റെപ്പാണ്, ഇത്തരം നിയന്ത്രിക്കാന്നുള്ളത്. അപ്പൊ ഗോസ്വാമികളെ ഗണത്തിലേക്ക് പിന്നെ ആദ്യം നമുക്ക് പതുക്കെ ഉയരുന്നതാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ ഇന്ദ്രിയ നിയന്ത്രണം ചെയ്യാൻ കഴിയുമെങ്കിൽ ആത്മസാക്ഷാത്കാരത്തിന് ഒരാൾ സന്തുഷ്ടനാകും. അപ്പൊ ഇന്ദ്രിയ നിയന്ത്രണം ചെയ്താൽ തന്നെ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മളെ കഴിഞ്ഞെന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ അതിന് പറഞ്ഞു, നമുക്ക് ഇങ്ങനെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം എങ്ങനെയാണ്? ശരിക്കും ഭക്തനെ സംബന്ധിച്ച് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നത് ഭഗവാന്റെ സേവനങ്ങൾ, നമ്മൾ ഇന്ദ്രിയങ്ങളെ ഭഗവാന്റെ സേവനങ്ങളിലേക്ക് അർപ്പിക്കുക ചെയ്യണം. അങ്ങനെയാണ് നമ്മൾ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കേണ്ടതെന്ന് പറഞ്ഞു. അത് വളരെ എളുപ്പമാണ്. ആസക്തിയിൽ കൂടെ നമ്മളെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാണ് ഭക്തിയിൽ ചെയ്യുന്നത്.
ഇതിലെന്തൊക്കെ വൈകും. അപ്പൊ നിർത്താം നമുക്ക്. ഹരേഷ്ണ നമുക്ക് എത്ര ശ്ലോകം കഴിഞ്ഞു? ഇപ്പൊ 4 മണി കഴിഞ്ഞു. കൂടുതൽ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കായാലും ചെറിയ 22ാമത്തെ 24 തൊട്ട് അടുത്ത ക്ലാസ്സിൽ നോക്കാം. നമുക്ക് 5-6 ശ്ലോകങ്ങളുണ്ട്. ഇതിലിടയ്ക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം. ഹരേഷ്ണ അപ്പൊ പറഞ്ഞാല് ആരെങ്കിലും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കുക, അല്ലെങ്കിൽ ക്ലോസ് ചെയ്യണം. അതായത് ഹരേഷ്ണ. ഹരേ കൃഷ്ണ. ക്ലോസ് ചെയ്യാൻ മാത്രം പ്രഭു. ശരി മതി. ഹരേഷ്ണ. വാഞ്ചകൽപതരൂപച്ച കൃപാസിന്ധ്യാവച്ച പതിനാം ഭാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോന്നും അനന്തകോടി വൈഷ്ണവഭക്തർക്കിച്ച് പ്രഭുപാദിക്കിച്ച് ഗുരുദേവിച്ച്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹരേ കൃഷ്ണ. അടുത്ത ക്ലാസ്സിൽ കാണാം. അപ്പൊ എല്ലാവരും പ്രാർത്ഥിക്കുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ പ്രണാം കൃഷ്ണ. പ്രഭു. പ്രണാമം. അതായത് എല്ലാവർക്കും